ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനേ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവത്ഗീത നമ്മൾ ഇന്ന് 8ാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. ആ 8ാമത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ ഭക്തിയോഗത്തില് പറ്റിയിട്ടാണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 7ാമത്തെ അധ്യായം മുതൽ ഭക്തിയോഗമാണ്. അപ്പൊ ഭക്തിയോഗത്തില് 2ാമത്തെ അധ്യായമാണിത്. ഇവിടെ ഭഗവാൻ എങ്ങനെയാണ് പരമപദപ്രാപ്തി എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. അപ്പൊ ഇത് എങ്ങനെയാണ് ഭഗവാനിലേക്ക് നമ്മൾ എത്തേണ്ടത് എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കണത്. എങ്ങനെ ഭഗവാനിലേക്ക് എത്താം? അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഇതിനു മുമ്പത്തെ ചാപ്റ്ററിൽ വന്നിട്ട് എല്ലാത്തിലും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ സൃഷ്ടികളാണ്. അപ്പം അതിൽ ഓരോന്ന് കാണുമ്പോഴും, ഒരു ജലം കാണുമ്പോൾ, മനോഹരമായിട്ടുള്ള ഒരു പൂവ് കാണുമ്പോൾ, മനോഹരായിട്ടുള്ള ആകാശം, മഴ, എല്ലാം പ്രകൃതി സൗന്ദര്യങ്ങൾ കാണുമ്പോൾ, അതുപോലെ തന്നെ ക്രോധഭാവം ഉൾക്കൊള്ളുന്ന ജീവജാലങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലെ. എല്ലാം ഭഗവാന്റെ വിവിധ രൂപ ഭേദങ്ങളാണ്. ഇപ്പൊ നരസിംഹമൂർത്തിയായിട്ട് വന്നപ്പോ നമ്മൾക്ക് ഭയമാണ് തോന്നിയത് അല്ലെ, ഭഗവാനെ കുറിച്ചിട്ട് അല്ലെ എല്ലാവർക്കും തോന്നിയത്. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ പല രൂപഭാവങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം ഓരോന്ന് കാണുമ്പോഴും, ഒരു കൊടുങ്കാറ്റ് വരുമ്പോ അല്ലെങ്കിൽ ഒരു പ്രളയം വരുമ്പോ, അതെല്ലാം ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളാണ്. ആ രൂപങ്ങളെയെല്ലാം കാണുമ്പോൾ അതിന് പിന്നില് ഉള്ള സൃഷ്ടി, ഇതിനെയെല്ലാം ഉരുവാക്കിയത് ഭഗവാനാണ്. ഇതെല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപ്പോ ആ ഭഗവാൻ എത്രയും ഉത്കൃഷ്ടനാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ഇവിടെ ഈ 8ാമത്തെ അധ്യായത്തിൽ എന്താ പറയുന്നത്? അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അചഞ്ചലമായ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് സംശയം ഉണ്ടാവാൻ പാടില്ല. അവന് ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാം. ആ ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. ഞാൻ ഭഗവാന്റെ സേവകനാണ്. അങ്ങനെ ആലോചിച്ച്
അപ്പൊ ത്രിഗുണങ്ങളെ മറികടക്കുക. അപ്പൊ ത്രിഗുണങ്ങളെ മറികടക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തില് നമ്മൾ ഇതിനു മുമ്പത്തെ അധ്യായങ്ങളിൽ പറഞ്ഞതാണ്, നമ്മളുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് ഭഗവാന് എല്ലാ ഗുണങ്ങളും ഉള്ളതാണ് അല്ലേ. ഓം പൂർണ്ണമത പൂർണ്ണമിതം നമ്മൾ പറഞ്ഞു. പറഞ്ഞു 6 സവിശേഷ ഗുണങ്ങള് എല്ലാം പൂർണ്ണമായിട്ട് 100-ൽ 100 ഉള്ളതാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാന്റെ സൃഷ്ടികളായ നമ്മൾക്കും അതേ ഗുണങ്ങൾ തന്നെയാണുള്ളത്. പക്ഷേ നമ്മൾ ഈ ഭൗതിക ലോകത്തില് ത്രിഗുണങ്ങളുടെ എന്താണ്, അതായത് മായയില്, മഹാമായയിൽ പെട്ടിരിക്കുകയാണ്. തമസ്, രജസ്, സത്വഗുണങ്ങളുടെ പിടിയിലാണ് നമ്മൾ ഉള്ളത്. അപ്പൊ ഇതിനെ മറികടന്നാൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ത്രിഗുണങ്ങളുടെ ഉള്ളിലാണ് നമ്മളുള്ളത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് നമ്മളുടെ ചിന്ത വരുന്നത്. ഒരു മഞ്ഞ കണ്ണട വെച്ചിട്ടുള്ള ഒരാള് അതിൽ കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിനെ എങ്ങനെയാണ് കാണാൻ പറ്റുക? ഒരു മരത്തിന്റെ ഇലകളുടെ പച്ച നിറമോ ഒരു പൂവിന്റെ യഥാർത്ഥ നിറങ്ങളോ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ? സാധിക്കില്ല അല്ലെ. അതുപോലെ തന്നെയാണ് ഈ ത്രിഗുണങ്ങളുടെ ഉള്ളിലുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോ ജീവജാലങ്ങളും. അവർക്ക് അതിനും മേലെ ഒരു യഥാർത്ഥമായിട്ടുള്ള രൂപം എന്താണ്, യഥാർത്ഥമായിട്ടുള്ള ഭാവം എന്താണ്, നമ്മളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നൊന്നും മനസ്സിലാക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കില്ല. അപ്പൊ ഈ ത്രിഗുണത്തിന്റെ പ്രഭാവത്തില് നമ്മൾ എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതാണ് ശരി, നമ്മളാണ് യജമാനൻ, അതിനു മേലെ ഒന്നുമില്ല എന്നുള്ളൊരു ഭാവത്തിലാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ത്രിഗുണത്തിനും അതീതനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ചിട്ട് ത്രിഗുണത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതാണ് പറഞ്ഞത്, മഞ്ഞ കണ്ണാടിയുടെ ഉള്ളിൽ ഇരുന്ന് നോക്കണ മാതിരിയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മൾക്ക് തോന്നുന്നത് ഈ മഞ്ഞ കളറായിട്ട് കാണുന്ന എല്ലാം അതേ കളറാണ്, അതാണ് സത്യം എന്ന് നമ്മൾ വിചാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ വേണ്ടത്? അതിനു വേണ്ട അചഞ്ചലമായ ഭക്തി വേണം. അതെങ്ങനെ നമ്മൾക്ക് പ്രാപിക്കാം എന്നുള്ളതാണ് ഈ അധ്യായം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത മതിദൈവം. ഹരേ കൃഷ്ണ. അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ബലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ഇവിടെ അർജുനന്റെ എത്ര ചോദ്യങ്ങളുണ്ടെന്ന് നോക്കൂ. ആദ്യം ചോദിച്ചിരിക്കുന്നത് ബ്രഹ്മം എന്താണ്, അതിനുശേഷം ആത്മാവ് എന്നാൽ എന്താണ്, ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്, ഭൗതിക പ്രപഞ്ചവും ദേവന്മാരും എന്നും പറയപ്പെടുന്നത് എന്താണ്? ഇതിൽ ആദ്യത്തെ ശ്ലോകങ്ങള്, 2 ശ്ലോകങ്ങള് അർജുനന്റെ ചോദ്യങ്ങളാണ്. അപ്പൊ ഈ അധ്യായം മുഴുവൻ ഭഗവാൻ അതിന് എന്ത് ഉത്തരമാണ് നൽകുന്നത് എന്നുള്ളതാണ്. അത് ഭഗവാൻ അർജുനന് നൽകിയ ഉത്തരങ്ങളല്ല, നമ്മളുടെ ചോദ്യങ്ങളാണ് ഇവയെല്ലാം. അതിന് ഇത് പഠിക്കുന്ന ഓരോരുത്തർക്കും ഉള്ള ഉത്തരങ്ങളാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾക്കായി ഭഗവാൻ പറയുന്ന മറുപടിയാണിത്. അതേ രീതിയിൽ വേണം ഭഗവത്ഗീത കാണാനായിട്ട്, പഠിക്കാനായിട്ട്. അപ്പൊ അടുത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അടുത്ത 2ാമത്തെ ശ്ലോകത്തില് അധിയജ്ഞകഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. ഇവിടെ എന്താ പറയുന്നത്? മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഇവിടെ എന്താ പറയണത്? അടുത്ത ചോദ്യങ്ങളാണ്. ആദ്യം ബ്രഹ്മം എന്താണെന്നൊക്കെ ചോദിച്ചൂലെ, അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്? ആരാണ് യജ്ഞദേവത? അതായത് നമ്മൾ യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനെ സ്വീകരിക്കുന്നത് ആരാണ്? ആർക്ക് വേണ്ടിയാണ് ഈ യജ്ഞം നമ്മൾ ചെയ്യേണ്ടത്? അത് ആരാണ് യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ആ യജ്ഞദേവത നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണുള്ളത്? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഈ അധ്യായത്തിലെ അടുത്തത് വരുന്നതാണ് കേട്ടോ. ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ മരിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരം, നമ്മളെ ജീവാത്മാവിന് മരണമില്ല എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ. അപ്പോ ഒരു മരണവേളയിൽ, ഒരു മരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം നമ്മളിൽ നിന്ന്, നമ്മുടെ ആത്മാവ് ഈ ശരീരത്തിന് വെടിഞ്ഞ് അടുത്തൊരു ശരീരത്തിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അങ്ങയെ എങ്ങനെയാണ് ഓർക്കാൻ കഴിയുക, അറിയാൻ കഴിയുക എന്നുള്ളത് ആണ് ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങള്. ഇപ്പൊ ഇവിടെ അർജുനന്റെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഭഗവാൻ അതിന് എന്തൊക്കെയാണ് ഉത്തരങ്ങൾ നൽകുന്നത് നമുക്ക് നോക്കാം. ശ്രീ ഭഗവാൻ ഉവാച
അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പൊ ഇവിടെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഭഗവത്ഗീതയില് പല ശ്ലോകങ്ങളിലും ബ്രഹ്മം എന്നുള്ള ആ പദത്തിന്റെ അർത്ഥം വ്യത്യസ്ത രീതിയിൽ കാണാറുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാൻ 3 തരത്തിലാണ് നമ്മൾക്ക് ഭഗവാന്റെ രൂപങ്ങൾ പറഞ്ഞത് അല്ലെ? ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്നുള്ളത്. അപ്പൊ അവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ എന്താ അവ്യക്തിഗതമായിട്ടുള്ള രൂപമാണ് ബ്രഹ്മം എന്ന് നമ്മൾ അവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ ബ്രഹ്മം എന്ന് ഇവിടെ പറയുന്നത് എന്തിനെയാണ്? അവിനാശിയും അതീന്ദ്രിയനുമായി നമ്മളുടെ ജീവാത്മാവ് എന്ന് പറഞ്ഞുല്ലോ. നമ്മളുടെ ശരീരത്തില് ആത്മാവായിട്ട് ഇരിക്കുന്ന നമ്മൾ, ശരിക്കും ഞാൻ എന്ന് പറയുന്നത് ആ ആത്മാവാണ്, മരണമില്ലാത്ത ആത്മാവ്. എന്താണ്, വാർദ്ധക്യകാലം എത്തുമ്പോൾ ഒരു ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോകുന്ന ആ ആത്മാവുണ്ടല്ലോ, ആ ജീവാത്മാവാണ് ബ്രഹ്മം. അവിടെ അവിനാശിയാണ്, അതിന് നാശമില്ല. അതുപോലെ അതീന്ദ്രിയനുമാണ്. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അണു ആത്മാ എന്ന് പറയുന്നതാണ്. അതായത് ഭഗവാൻ എന്ന് പറയുന്നത് വിഭു, എല്ലാ ഗുണങ്ങളും പറഞ്ഞുല്ലോ, 100% ആ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും അതേ രൂപത്തില് കുറച്ചു കുറച്ചായിട്ടുള്ളതാണ് നമ്മളുടെ എന്താ അണു ആത്മാ എന്ന് പറയുന്നത്, ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെയാണ് ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വഭാവമാണ്. അവിടെ പ്രകൃതി ഗുണങ്ങളുടെ എന്താണ് പ്രഭാവമൊന്നുമില്ല. അവിടെ എന്താ പറയാ, കാമ, ക്രോധ, മത, മാത്സര്യ ഒന്നുമില്ല നമ്മളുടെ മനസ്സിൽ. ആ 6 തരത്തിലുള്ള ഏത് ദോഷങ്ങളും നമ്മളെ ബാധിക്കാത്ത ഒരു ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള ഒരു ചെറിയ അംശമാണ് നമ്മൾ എന്ന് പറയുന്നത്. അതാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ആ ബ്രഹ്മത്തിന്റെ പ്രകൃതി എന്താണ് എന്നുള്ളതാണ് ചോദിച്ചത് അല്ലെ അർജുനൻ. അതിനെന്താണ് ഭഗവാൻ പറയുന്നത്? ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാനെ അറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞുല്ലോ, ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള എന്താണ് കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ, ഈ 6 എന്താണ് പറയാ ദോഷങ്ങള് ഇല്ലാത്ത ആ രൂപം, അതാണ് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി. അപ്പൊ ആ ബ്രഹ്മം എങ്ങനെയാണ് കാണുന്നത്? ഭഗവാനിൽ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ഭഗവാന്റെ സേവകനാണ്. അപ്പൊ ഒരു സേവക മനോഭാവമാണ് ശാശ്വത പ്രകൃതി എന്ന് പറയുന്നത് ബ്രഹ്മത്തിന്റെ. ഇനി അടുത്തത് ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇനിയുണ്ട് ഇനി ബാക്കിയുള്ളത് എന്താണ്? നമ്മളെ ഭൗതിക ശരീരമാണ് അല്ലെ? ഈ ഭൗതിക ശരീരം നശിച്ചു പോവാനുള്ളതാണ്. അപ്പൊ പിന്നെ അതിനെ സംരക്ഷിക്കേണ്ട ആവശ്യം എന്താണ് എന്ന് നമ്മൾക്ക് ചോദിക്കാം. പക്ഷേ നമ്മളുടെ ഈ ശരീരം ഇല്ലാണ്ട് നമ്മൾക്ക് ഭക്തിവിധ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും, ഈ ശരീരത്തിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? ഈ ശരീരത്തിന്റെ ഉള്ളിലാണ് ഭഗവാൻ ഉള്ളത്. എല്ലാവരുടെ ശരീരത്തിന്റെ ഉള്ളിലും ഭഗവാനുണ്ട്, ഹൃദയത്തില്, പരമാത്മാ രൂപത്തില്. അപ്പൊ നമ്മള് ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഏതാണ്? അമ്പലമാണ്. ഒരു അമ്പലത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോവുക? കുളിച്ച് ശുദ്ധമായിട്ട് നല്ല ശുദ്ധിയായിട്ടുള്ള ശുചിയായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോവുക അല്ലെ? ആ അമ്പലത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്താണ്? ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അപ്പൊ മനസ്സ് നമ്മൾ പരിശുദ്ധമായിരിക്കും, വേറെ ഒന്നും നമ്മളുടെ മനസ്സിൽ വരില്ല. നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും, ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട് പറയും, അത് വേറെ കാര്യം. എന്നാലും എന്താണ്, നമ്മളെ ഒരു വലിയ ആളാണ് ഭഗവാൻ, നമ്മളെ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു മനോഭാവത്തോട് കൂടിയിട്ട്, അപ്പൊ ഒരു സേവക മനോഭാവമല്ലേ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവണത്. അപ്പൊ ആ ശരീരം, അപ്പൊ നമ്മുടെ ശരീരത്തിൽ സ്ഥിരം ആ ഭഗവാനുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിനെ എങ്ങനെ വെക്കണം? ഒരു അമ്പലം മാതിരി വെക്കണം. അപ്പൊ അതിന് ആ പരിശുദ്ധിയോടെ നമ്മളെ കാത്തു സൂക്ഷിക്കണം. അത് എങ്ങനെയെങ്കിലും വെക്കുകയല്ല, എന്ത് വേണമെങ്കിലും. അപ്പൊ നമ്മൾ അതിന് കൊടുക്കുന്ന ഭക്ഷണം എങ്ങനെയുള്ള ഭക്ഷണമായിരിക്കണം? അതൊരു പ്രസാദം തന്നെ ആയിരിക്കണ്ടേ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഒരു ഭൗതിക ശരീരത്തിന്റെ വികാസം എന്ന് പറയുന്നത് നമ്മളുടെ ആത്മാവിനെ നന്നായി വെക്കാൻ ആവുന്ന തരത്തിൽ ഈ ശരീരത്തിനെ നമ്മൾക്ക് എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളത്, അങ്ങനത്തെ കർമ്മങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി 4-ാമത്തെ ശ്ലോകം. അതിഭൂതം ക്ഷരോ ഭാവക
പുരുഷശ്ചാധിദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാംബര. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതിഭൂതം ക്ഷരോഭാവക. അപ്പൊ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ എന്ന് പറയുന്നത്, നമ്മൾ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ. അതില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം ഏതാണ്? മനുഷ്യജന്മാണ്. ഈ മനുഷ്യജന്മത്തിൽ നിന്ന് മാത്രമാണ് നമ്മൾക്ക് ഭഗവാനിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾക്ക് ഭഗവാനെ പറ്റി ഒരു ഭഗവത്ഗീത, ഭാഗവതം അങ്ങനത്തെ പുസ്തകങ്ങൾ പഠിക്കാനും അത് മനസ്സിലാക്കാനും വേറെ ഏതെങ്കിലും ജീവിവർഗങ്ങൾക്ക് സാധിക്കില്ല അല്ലെ. അപ്പോ ഭഗവാൻ തന്നെ പറയാണ് ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ. അപ്പോ ഈ എന്താണ്, ഈ 84 ലക്ഷം ജീവജാലങ്ങളില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് മനുഷ്യജന്മമാണെന്ന് ഭഗവാൻ പറയുകയാണ് ഇവിടെ. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ അതിഭൂതം എന്ന് പറയുന്നത് എന്താണ്? പ്രത്യക്ഷ പ്രപഞ്ചാണ്. അപ്പൊ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്, നമ്മളുടെ ജീവാത്മാവിനോട് ചേർന്നിട്ടുള്ള ശരീരം എന്ന് നമ്മൾ പറയുന്നത് അത് ആധ്യാത്മികമാണ്. അതുപോലെ അതിഭൂത ശക്തിയാണ് ഭഗവാന്റെ എന്ന ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അതില് എന്താണ് പറയുന്നത്? നീ അതിദൈവം എന്ന് പറയുന്നതാണ് സൂര്യനും ചന്ദ്രനും ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് യശോദാമയ്ക്ക് കാണിച്ചു കൊടുത്തു അല്ലെ. ഭഗവാൻ മണ്ണ് തിന്നിട്ട് വായ തുറന്നപ്പോ അപ്പൊ കാണിച്ചു കൊടുത്തില്ലേ? അതാണ്. അപ്പൊ എന്താണ് കണ്ടത്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഇതും എന്താ പറയാ, എല്ലാ ലോകങ്ങളും, ഈ 14 ലോകങ്ങള്, ഈ താമരത്തണ്ടിലുള്ള 14 ലോകങ്ങളും കണ്ടു അല്ലെ. അതുപോലെ അനേകം പ്രപഞ്ചങ്ങൾ കണ്ടു അതിന്റെ ഉള്ളില്. അതുപോലെ തന്നെ ദേവന്മാരെയും ദേവിമാരെയും എല്ലാവരെയും കണ്ടു. അപ്പോ അങ്ങനെയുള്ള വിശ്വരൂപം നമ്മൾക്ക് അത് അചിന്തിയാണ്. നമ്മൾക്ക് അത്രയും എന്താണ് ഭീമാകാരമായിട്ടുള്ള ഒരു രൂപം നമ്മൾക്ക് മനസ്സിൽ സങ്കല്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ ദംഷ്ട്രങ്ങള്, അതൊക്കെ 11ാമത്തെ അധ്യായത്തില് ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു രൂപം അതെന്ന് പറയുന്നത് ഭൗതിക ലോകത്തിൽ, അത് ശാശ്വതമായിട്ടുള്ള രൂപമല്ല ഭഗവാന്റെ ഈ വിശ്വരൂപം എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിൽ മാത്രമുള്ളതാണ്, അത് ബന്ധപ്പെട്ടതാണ്. അപ്പോ ആ ഒരു രൂപമാണ് അതിദൈവം എന്ന് പറയുന്നത്. ഇനി സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ. അപ്പൊ ഇനി ആരാണ് യജ്ഞയുടെ ഭോക്താവ് എന്ന് ചോദിച്ചിട്ടുണ്ടായില്ലേ ആര്? അർജുനൻ. അപ്പോ അതിനുള്ള മറുപടി എന്താ പറയുന്നത്? ഭഗവാൻ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ. അതായത് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായുള്ള രൂപത്തിൽ ഞാനുണ്ട്. ആ ഞാനാണ് അത് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ എന്ന് പറയുന്നത് ഏത് രൂപത്തിലാണ് എന്നുള്ളത് ഇനി വരും കേട്ടോ. അപ്പൊ അതാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ ആരാണ്? അർജുനന്റെ ചോദ്യത്തിനുള്ള ഒറ്റ വാക്കിലുള്ള ഉത്തരങ്ങളാണ് ഭഗവാൻ ഇപ്പൊ കൊടുത്തത്. ഇനി ഇത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ ബാക്കിയുള്ള ശ്ലോകങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തരാം. നമ്മൾ എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്തേണ്ടത് എന്നുള്ളത്. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യത്പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഇവിടെ എന്താ പറയണേ? അന്ധകാലേ ച മാമേവ, അന്ത്യ നാരായണ സ്മൃതി എന്നാണ് പറയുക. അപ്പം മരണസമയത്ത് എന്നെ തന്നെ സ്മരിക്കുക. അപ്പൊ എന്നെ തന്നെ, ആ തന്നെ എന്നുള്ള പ്രയോഗം ഒന്ന് നോക്കൂ. എത്രയോ നമ്മൾ പറയാറുണ്ട് അല്ലെ. പലർക്കും പല സംശയങ്ങളും ഉണ്ടായിരുന്നു ഇതിനു മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ. ദേവതകളെ ഭജിച്ചത് കൊണ്ട് എന്താണ്, ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം സാധിക്കാനായിട്ട് നമ്മൾക്ക് ദേവതകളെ ഭജിച്ചുകൂടെയെന്ന്. ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്താ നമ്മളോട് പറയണത്? എന്നെ തന്നെ സ്മരിക്കുക. അപ്പൊ അതായത് ഭഗവാനെ തന്നെ സ്മരിക്കണം. ഭഗവാന്റെ ഏത് രൂപത്തെയാണ് ഇവിടെ സ്മരിക്കേണ്ടത്? ആ എന്താ പറയാ, ഓടക്കുഴൽ ഊതുന്ന ആ രൂപമാണ്. ഇരു കൈകളിൽ ഓടക്കുഴൽ ഏന്തിയിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപത്തെയാണ് നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം. വിശ്വരൂപമോ എന്താണ് ചതുർബാഹുക്കളായിട്ടുള്ള രൂപമല്ല, പരമാത്മാ രൂപവും അല്ല. അപ്പൊ ആ രൂപത്തെയാണ്
ഭഗവാൻ നമ്മളോട് എന്താ സ്മരിക്കാൻ പറയുന്നത് ഈ സമയത്ത്. അപ്പൊ അങ്ങനെ സ്മരിച്ചാല് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇതാരാണ് പറയണത്? ഭഗവാനാണ് പറയുന്നത്. ഒരു ചെറിയ കുട്ടി ഇപ്പോ ഇവിടെ പറയാണ്. ഇപ്പൊ എന്താ പറയാ, ചിലപ്പോ കളിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോ കൊച്ചു കുട്ടികളല്ലേ, ഒരു 3-4 വയസ്സുള്ള കുട്ടികളൊക്കെ ചിലപ്പോ അറിയാണ്ട് എന്താണ് ടെറസിന്റെ മേലേക്കോ ഒക്കെ കയറും. അതുപോലെ ചെറിയ കുറച്ച് പൊക്കുള്ള സ്ഥലത്തുള്ള ഒക്കെ കയറി കഴിഞ്ഞാല് അവർക്ക് ഇറങ്ങാൻ പേടിയായിരിക്കും. അപ്പൊ താഴെ അച്ഛൻ നിന്നിട്ട് പറയാണ്, മോൻ ചാടിക്കോ, ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞാൽ ആ കുട്ടി ധൈര്യമായിട്ട് ചാടും അല്ലെ? എന്തുകൊണ്ടാണ്? അച്ഛന് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അപ്പോ അച്ഛൻ എന്നെ താഴെ വീഴ്ത്തില്ല എന്നുള്ളത് ആ കുട്ടിക്ക് ഉറപ്പാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ. അപ്പൊ എന്താണ് നമ്മൾ വിചാരിക്കേണ്ടത്? ഭഗവാനാണ് പറയുന്നത്. ആ ശ്യാമസുന്ദര ഭഗവാൻ നമ്മളോട് പറയാണ് എന്തെന്ന്? മരണസമയത്ത് എന്നെ ഭജിക്കൂ, നിന്നെ ഞാൻ എന്റെ അടുത്തേക്ക് കൊണ്ടുപോവാം എന്നുള്ളത്. അപ്പൊ പിന്നെ നമ്മൾ സംശയിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ? ഇനി ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ അവിടെ ആ പിക്ചറിൽ നമ്മൾ കണ്ടത് ഭീഷ്മദേവരെയാണ്. അപ്പൊ എന്താണ് അന്ത്യസമയത്ത് ശരശയ്യയിലാണ് അല്ലെ, എന്താണ് അർജുനൻ തൊടുത്ത ആ അമ്പുകളുടെ ആ കിടക്കയിലാണ് ആര്? ഭീഷ്മദേവര് കടന്നിരുന്നത്. അപ്പൊ ഭീഷ്മദേവര് ആ സമയത്ത് എന്താണ് ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നത്? വിഷ്ണു സഹസ്രനാമാണ്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. അങ്ങനെ തുടങ്ങുന്ന ആ വിഷ്ണു സഹസ്രനാമം, ഭഗവാന്റെ 1000 നാമങ്ങളുള്ള ആ നാമങ്ങളാണ് ഭീഷ്മദേവര് എന്താ ഭജിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ആ സമയത്ത് അപ്പോഴും എന്താണ് ഭീഷ്മദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മഹാജനങ്ങളില് ഒരാളാണ്. അദ്ദേഹത്തിന് എല്ലാം അറിയാം. ഓൾറെഡി എന്താ പറയാ, സാക്ഷാത്കാരം ലഭിച്ച ഒരാളാണ്. അപ്പോൾ പോലും എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? അവസാനം ഭഗവാനും യുധിഷ്ഠിരൻ, പാണ്ഡവര് വന്ന് യുധിഷ്ഠിരന് ധർമ്മോപദേശം നൽകി കഴിഞ്ഞിട്ടാണ് ഭീഷ്മദേവര് പോണത് അല്ലെ? അപ്പോ എന്താണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്? അത്രയും മഹാത്മാക്കളായ ആൾക്കാരും നമ്മൾക്ക് അവര് ഉദാഹരണമായിട്ട് കാണിച്ചു തരാണ് ഭാഗവതത്തിൽ കൂടി, ഭഗവത്ഗീതയിൽ കൂടി എന്താണ് മരണസമയത്ത് നമ്മൾക്ക് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ ഭഗവാനെ സ്മരിക്കണം. ഏത് ഭഗവാനെയാണ് സ്മരിക്കേണ്ടത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. ഭക്തിപൂർവകമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ കൃഷ്ണാവബോധത്തോടെ, അതായത് കൃഷ്ണനെ ഭജിച്ചുകൊണ്ട് നാമം ചൊല്ലിക്കൊണ്ട് മരിക്കുന്ന ഒരാള്, കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവം എന്ന് പറഞ്ഞാല് നമ്മളുടെ ആ കൃഷ്ണന്റെ ആ അണു ആത്മാന്നുള്ള ശുദ്ധമായ രൂപത്തിലേക്ക് മാറും. അതായത് നമ്മൾക്ക് ആത്മീയ ജീവിതം ലഭിക്കും. ഈ എന്താ പറയാ, ലോകം മുതൽ പാതാള ലോകം വരെയുള്ള ഈ ലോകങ്ങളിലേക്ക് പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ സ്ഥൂല ശരീരം ഉണ്ടാവില്ല, ആ സൂക്ഷ്മ ശരീരം മാത്രം. ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആത്മാവ് മാത്രമായിട്ടാണ് നമ്മൾ മാറുന്നത് അല്ലെ? അപ്പൊ ആ ഒരു രൂപത്തിലേക്ക് നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കും. വീണ്ടും നമ്മൾക്ക് ഈ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ദേഹം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി ഭഗവാൻ, അപ്പൊ പക്ഷെ ഇവിടെ എന്താ ഭഗവാൻ ചോദിക്കുന്നത്? പറയുന്നത് എന്താണ്? ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തോടെ മാത്രമാണ് ആ മരിക്കണ സമയത്ത് നമ്മൾക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ പറയാണ്, ഇപ്പൊ ഞാൻ മരിക്കുന്ന സമയത്ത് എനിക്കിപ്പോ അത്ര വയസ്സൊന്നും ആയിട്ടില്ലല്ലോ. കുറച്ചു കാലം കഴിഞ്ഞ് ഒരു 70 വയസ്സ് 80 വയസ്സാകുമ്പോൾ ഞാൻ ഭഗവത് സ്മരണ തുടങ്ങാം എന്ന് വിചാരിക്കുന്നത് എത്ര മണ്ടത്തരാണ് അല്ലെ? അപ്പൊ നമ്മൾക്ക് അറിയൂ, എന്തായാലും മഹാരാജാവ് വളരെ ഭാഗ്യവാനായിരുന്നു. എന്താ കാരണം? അവർക്ക് അറിയാമായിരുന്നു ഇനി 7 ദിവസങ്ങൾ കൂടിയാണ് എനിക്ക് ജീവനുള്ളൂ എന്നുള്ളത്. നമ്മൾക്ക് ആർക്കെങ്കിലും വല്ല ഗ്യാരണ്ടി ഉണ്ടോ എപ്പോഴാണ് നമ്മൾ മരിക്കാൻ പോണേന്ന്? അടുത്ത നിമിഷത്തിൽ മരിക്കാം, 2 കൊല്ലം കഴിഞ്ഞ് മരിക്കാം,
ഒരു പക്ഷെ 10 വർഷത്തിന് ശേഷമാവാം, ചിലപ്പോൾ 40 കൊല്ലം ഇരിക്കാം അല്ലെ. നമ്മൾക്ക് ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല. അപ്പോ എന്തിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്? എപ്പോൾ വേണമെങ്കിലും ഒരു എന്താ പറയാ വിളിപ്പുറത്തുള്ള മരണത്തിനെ നമ്മൾ എപ്പോഴും കാത്തുകൊണ്ടിരിക്കണം അല്ലെ. അപ്പൊ ആ മരണത്തിനെ നിന്ന് നമ്മൾ മറികടന്ന് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അപ്പൊ അതിന് സമയവും കാലവും ഇല്ല. എത്ര നേരത്തെ ഇപ്പൊ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ വൈകി കഴിഞ്ഞ ആൾക്കാരാണ് കുറെ പേരൊക്കെ. എത്രയും ചെറുപ്പത്തിൽ തുടങ്ങാൻ സാധിക്കുമോ അത്രയും ചെറുപ്പത്തിൽ തുടങ്ങുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പൊ ഇവിടെ അല്ലെങ്കിൽ എന്താണ് ഉണ്ടാവുക? ആ സമയത്ത് നമ്മൾ ചെയ്യാത്ത കാര്യം, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾക്ക് ഓർക്കാൻ സാധിക്കുക. അതാണ് നമ്മളുടെ സ്വഭാവം. അപ്പോ സ്ഥിരമായി ചെയ്യാത്ത ഒരു കാര്യം മരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓർക്കുക എന്ന് പറയുന്നത് നമുക്ക് സാധ്യമല്ല. ഇപ്പൊ നമ്മൾക്ക് അറിയാം, ഒരു ശ്ലോകം ഞാൻ സ്ഥിരമായിട്ട് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ആ ശ്ലോകം എനിക്ക് ഓർമ്മയുണ്ടാവും. എപ്പോ വേണമെങ്കിലും എനിക്കത് പാടാനായിട്ട് ചൊല്ലാനായിട്ട് സാധിക്കും. പക്ഷേ ഒരാഴ്ച ഞാൻ അതിനെ വിട്ടു, പിന്നെ ഞാൻ അത് ചൊല്ലുന്നില്ല എന്ന് വിചാരിക്കും. അത് നാമങ്ങളാവട്ടെ ശ്ലോകങ്ങളാവട്ടെ, ഏതെങ്കിലും നാമം സ്ഥിരമായിട്ട് ചൊല്ലുന്ന നാമങ്ങൾ ഏതോ കാരണങ്ങളോട് ഒരു മാസം നമ്മൾ ചൊല്ലില്ല എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വരി കഴിഞ്ഞ് മൂന്നാമത്തെ വരി എത്തുമ്പോൾ നമുക്ക് ഡൗട്ട് വരും, അയ്യോ ഇത് തന്നെയായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഭക്തിയും എന്താണ് ഭക്തിയുത സേവനങ്ങളും നാമ സ്മരണയും. അപ്പൊ അത് ഒരു നിമിഷം കൊണ്ട് നമ്മൾക്ക് ഓർക്കാൻ സാധിക്കില്ല. അതിന് നിരന്തരമായ പ്രയത്നം ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? മരണവേളയിൽ നമ്മൾക്ക് ഭഗവാനെ പ്രാർത്ഥിക്കണമെങ്കിൽ, ഇപ്പൊ ഭഗവാൻ നമ്മൾക്ക് എന്താണ് പ്രോമിസ് തന്നിട്ടുള്ളത്? മരണവേളയിൽ ഞാൻ എന്നെ സ്മരിച്ചാൽ ഞാൻ എന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് നമ്മൾക്ക് അറിയാം, സത്യമാണ്, ഭഗവാനാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ നമ്മൾക്കൊരു പ്രോമിസ് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ എന്താണ് ഇപ്പൊ ചെയ്യേണ്ടത്? അതിന് ഇപ്പൊ തന്നെ നമ്മൾ തുടങ്ങുക. എന്ത് ജപിക്കാൻ തുടങ്ങുക? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളത്. ഈ വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. അപ്പൊ ഇതിൽ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ചിലപ്പോ നമ്മൾ നാമം ചെല്ലാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുറെ ബുദ്ധിമുട്ടുകൾ വരാമെന്നാണ് പറയുന്നത്. സോറി, ഹരേ കൃഷ്ണ. ചിലപ്പോ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പൊടി പിടിച്ച ഒരു മുറി, അപ്പൊ അത് മുഴുവൻ പൊടിയാണ്. അപ്പൊ ആ പൊടി എന്നിട്ട് നമ്മൾ അതിനെ അപ്പൊ നമ്മൾ ഒരുപാട് അടച്ചിട്ട വീടാണ്, നമ്മൾ അവിടേക്ക് വരികയാണ്. അപ്പൊ നമ്മൾ എന്താ ആദ്യം ചെയ്യുക? ഒരു ചൂലെടുക്കും, നമ്മളത് ക്ലീൻ ചെയ്യാൻ തുടങ്ങും അല്ലെ, വൃത്തിയാക്കാൻ തുടങ്ങും. അപ്പൊ എന്താ ഉണ്ടാവുക? അവിടെ ഒരുപാട് ചിലന്തി വലകൾ ഉണ്ടാവാം. അത് കഴിഞ്ഞാൽ ചൂല് കൊണ്ട് അടിക്കാൻ തുടങ്ങുമ്പോൾ എന്താ ഉണ്ടാവണത്? ആ പൊടി മുഴുവൻ മേലേക്ക് പറക്കും ആദ്യം തന്നെ. അത് കഴിഞ്ഞ് നമ്മളുടെ പ്രയത്നം കൊണ്ടാണ് നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കിയ പൊടിയെല്ലാം തൂത്ത് പുറത്ത് കളഞ്ഞു കഴിയുമ്പോഴാണ് ആ മുറി വൃത്തിയാകുന്നത്. അപ്പൊ ഞാൻ അടിക്കാൻ തുടങ്ങുമ്പോഴേ ഞാൻ വിചാരിക്കുകയാണ്, അയ്യോ പൊടി പറക്കുകയാണ്, അപ്പൊ ഇനി ഞാനിത് വിട്ടിട്ട് പൊടി ഇത് വൃത്തിയാക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ മുറി എപ്പോഴെങ്കിലും വൃത്തിയാവൂ? ഇല്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് ഒരുപാട് ജന്മങ്ങളായിട്ടുള്ള പൊടിപടലങ്ങളാണ്. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്ത പ്രവൃത്തികളുടെ ഫലങ്ങളാണ് നമ്മൾ ഒരു ആവരണമായിട്ട് നമ്മളുടെ ഹൃദയത്തെ മൂടിയിരിക്കുന്നത്, മനസ്സിനെ മൂടിയിരിക്കുന്നത്. അപ്പൊ അതിനെ മാറ്റി കളയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ എന്ത് ചെയ്യണം? പല വിഘ്നങ്ങളുണ്ടെങ്കിലും നമ്മൾക്ക് ആദ്യം കുറച്ച് കഷ്ടം തോന്നിയാലും, ചിലപ്പോൾ നമ്മൾ ഹരേ കൃഷ്ണ നാമം ചൊല്ലുമ്പോൾ നമ്മളുടെ വീട്ടിലെ ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടായിന്ന് വരില്ല. എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് നിർത്തിക്കൂടെ, എന്താണ് കേൾക്കുമ്പോൾ നന്നായിട്ടില്ല എന്നൊക്കെ പലരും പറയാം. പക്ഷെ ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം മറികടന്ന് അതില് ഒരു സ്ഥിരത നമ്മൾ കൊണ്ടുവരണം. നമ്മൾക്ക് മനസ്സിലായി കഴിഞ്ഞു ഭഗവാന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ നാമജപം അല്ലാതെ വേറെ വഴിയില്ല. നമ്മുടെ മനസ്സ് ശുദ്ധീകൃതമാവാതെ സത്വഗുണത്തിന് മേലെ വിശുദ്ധ സത്വത്തില് എത്താതെ നമ്മൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല, അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഹരേ കൃഷ്ണനാമം ജപിക്കുന്നത് ഒരു ശീലമാക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യം യം ഭാവി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇനി അടുത്തത് എന്താണ് ഭഗവാൻ പറയുന്നത്? ഇപ്പൊ നമ്മളോട് ആദ്യത്തെ ശ്ലോകം, ഈ രണ്ട് ശ്ലോകങ്ങളും നല്ല ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ആദ്യത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? മരണസമയത്ത് നമ്മൾ എന്താണോ ആലോചിക്കുന്നത്, ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയാണെങ്കിൽ
ഞാൻ നിങ്ങളെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരും. എന്നെ കുറിച്ച് സ്മരിക്കുകയാണെങ്കിൽ, എന്നെ തന്നെ സ്മരിക്കുകയാണെങ്കിൽ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏത് ഭാവത്തിലാണോ നിങ്ങൾ മരണസമയത്തില് ഭജിക്കുന്നത്, അതായത് എന്താണോ നിങ്ങൾ ആലോചിക്കുന്നത്, ആ തരത്തിലുള്ള ഒരു ജന്മമാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. അപ്പൊ എത്ര ഇമ്പോർട്ടന്റ് ആണ് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നത് എന്നുള്ളത് ആലോചിക്കണം. അപ്പൊ നമ്മൾ വേറെ എന്തിനെ കുറിച്ചെങ്കിലുമാണ് ആലോചിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ തരത്തിലുള്ള ഒരു ജന്മമാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഒരു ഭാര്യയോട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണ് മരിക്കാൻ കിടക്കുമ്പോൾ ആ ഭാര്യയെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ അയാൾ ഒരു സ്ത്രീ രൂപമായിട്ട് ജനിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്തിനെയാണ് ചിലപ്പോൾ പെറ്റ് അനിമൽസ് ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ? ചിലപ്പോൾ ഈ നായ്ക്കളോടൊക്കെ ഇപ്പൊ നിറയെ പേര് വളർത്തുന്നുണ്ട്, കുട്ടികളെക്കാളും സ്നേഹത്തോടെയാണ് ഇപ്പൊ വളർത്തുന്നത് അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു സ്മരണയാണ് നമ്മൾക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജന്മം നമ്മൾക്ക് ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോ ഭഗവാനെ സ്മരിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു സ്റ്റോറിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഭരത മഹാരാജാവ് എന്ന് പറയുന്നത് ഒരു ചക്രവർത്തിയാണ്, ശരിക്കും രാജാവ് എന്ന് പറയാൻ പറ്റില്ല. അത്രയധികം സാത്വികനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. ആ രാജാവ് എന്ന് പറയുന്നത് ഭഗവത് ഭക്തിയിൽ മുഴുകിയിരുന്ന ഒരാളാണ്. രാജഭരണം എന്ന് പറഞ്ഞത് ഭഗവാൻ സ്മരണയോടെ പൂർണ്ണമായും ചെയ്തത് ഭാവഭക്തി സ്റ്റേജിലെത്തിയ ഒരാളാണ്. ഭാവഭക്തി എന്ന് പറയുന്നത് ഭഗവാനെ സ്വയം കാണാൻ സാധിക്കും എന്നുള്ള ഒരു ലെവലാണ് ശരിക്കും പറഞ്ഞാല്. അപ്പൊ അത്രയും ഉന്നത സ്ഥിതിയിൽ മനസ്സിൽ വേറെ ഒരു ചിന്തകളും ഇല്ലാതെ എത്തിയ ഒരു രാജാവ്. അപ്പോ ആ രാജാവ് എന്താ ഉണ്ടായത് എന്നുണ്ടെങ്കിൽ മരിക്കണ അല്ല, രാജാവ് വാനപ്രസ്ഥം സ്വീകരിക്കും രാജാവ്. അപ്പൊ അതിനു മുമ്പ് ഇവിടെ എന്താണ് എഴുതിക്കുന്നത് എന്നുള്ളതൊന്നും കൂടി നോക്കിയിട്ട് നമുക്ക് ആ കഥയിലേക്ക് പോവാട്ടോ. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഒരു എന്തിനെ കുറിച്ചാണോ ആലോചിക്കുന്നത് അത്തരത്തിലുള്ള ഒരു ജന്മമാണ് ഭഗവാൻ നമ്മൾക്ക് നൽകുക. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമില്ല, ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. ആ സമയത്ത് എന്താ പറയാ? അപ്പൊ പറഞ്ഞുപോലെ നമ്മൾ ഭഗവാനെ സ്ഥിരമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഭഗവത് സ്മരണ നമ്മൾക്ക് വരും. അതിനുള്ള കാരുണ്യം ഭഗവാൻ തന്നെ നമ്മൾക്ക് തരും. അവിടെയുണ്ട് ശുദ്ധഭക്തന്റെ ദാസനാണ് ഭഗവാൻ അല്ലെ? നമ്മൾ അർജുനനെ കണ്ടു അല്ലെ? ഗജേന്ദ്രനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറഞ്ഞൂലേ ഇതിനു മുമ്പത്തെ അധ്യായങ്ങളില്. അപ്പോ ഭഗവാന്റെ ദാസനാണെന്നുണ്ടെങ്കിൽ ഭഗവത് സ്മരണ ചെയ്യുന്ന ആളെ എന്തായാലും ഭഗവാൻ ഓർമ്മിപ്പിക്കാണ്ടിരിക്കോ? ഓർമ്മിപ്പിക്കും. ഇപ്പൊ ആ സമയത്ത് നമ്മൾക്ക് ഏതോ ഒരു കാരണം കൊണ്ട് ഒരു ആക്സിഡന്റിൽ നമ്മൾ മരിച്ചു കോമാ സ്റ്റേജിലാണെങ്കിൽ കൂടി ഭഗവാൻ അതിനുള്ള ഒരു ബോധം നമ്മൾക്ക് തരും എന്നാണ് പറയുന്നത്. അപ്പോ എന്താ പറയുന്നത് ഇവിടെ? അപ്പൊ അങ്ങനെ സ്മരിക്കുന്ന ഒരാൾക്ക് ആധ്യാത്മിക ദേഹമാണ് ഇവിടേക്ക് തിരിച്ചു വരണ്ട എന്ന് പറഞ്ഞു. ഇനി മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം എന്ന് പറയുന്നത് എന്താണ്? നാമജപം. അപ്പൊ എന്ത് ചെയ്യണം? വലിയ മെനക്കെട്ട പണിയൊന്നല്ല ചെയ്യാൻ പറയുന്നത് അല്ലെ? യജ്ഞം ചെയ്യേണ്ട, എന്താ പറഞ്ഞാണ്, അഷ്ടാംഗയോഗ ചെയ്യേണ്ട, അത്രയും ബുദ്ധിമുട്ടില്ലാത്ത നാമജപം. ഒരു നാമജപം എന്ന് പറയുന്നത് നമുക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ ഇതിൽ എന്താണ് പറയുന്നത്? അപ്പൊ ഈ ഭരത മഹാരാജാവ് വന്നു കഴിഞ്ഞിട്ട് വാനപ്രസ്ഥം സ്വീകരിക്കുകയാണ്. എന്താണ് വാർദ്ധക്യത്തില്. അപ്പൊ എല്ലാം വിട്ടെറിഞ്ഞ് ഭഗവാനെ തന്നെ ഭജിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഒരു കാഴ്ച കാണും. എന്നാൽ ഒരു മാൻ, ഒരു തള്ളമാൻ എന്ന് പറയുമല്ലോ, ആ മാനാണ് ഗർഭിണിയാണ്, പൂർണ്ണ ഗർഭിണിയാണ്. അപ്പൊ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സിംഹം പിന്നാലെ വരികയാണ്. അപ്പൊ പേടിച്ച് ഓടുകയാണ്. അപ്പൊ അവിടെ ഒരു കുളം ഉണ്ടാവും. അപ്പൊ കുളത്തിന് പേടിച്ചിട്ട് കുളത്തിലേക്കാണെങ്കിൽ ചാടാനും പറ്റില്ല, പിന്നിലാണെങ്കിൽ സിംഹം ഉണ്ടായാലും അല്ലേ? അപ്പൊ ഒരു ഭയം വരാണ് ഉള്ളില്. അങ്ങനെ കുഴഞ്ഞു വീഴുകയാണ്. അപ്പൊ അതിനുള്ളില് എന്താണ് പ്രസവിച്ച് ഒരു കുട്ടി ഉണ്ടാവും, മാൻകുട്ടി. അതോടുകൂടി അത് ദേഹം വെടിയും ആ മാന്. അപ്പോ ഈ ഭരത മഹാരാജാവിന് വളരെ സഹതാപം തോന്നും. അയ്യോ, ഇത്രയും ചെറിയ പെറ്റു വീണിട്ടല്ലേ ഉള്ളൂ, ചെറിയ കുട്ടിയല്ലേ, അതിനെ സംരക്ഷിക്കണം പറഞ്ഞ് എടുത്തിട്ട് വരികയാണ്. അതിനുശേഷം ഈ ഭരത മഹാരാജാവിന്റെ ശ്രദ്ധ മുഴുവൻ ആ മാൻകുട്ടിയിലാണ്. അപ്പം എന്താണ്, അതിന് ഭക്ഷണം കൊടുക്കണം, അതിന് വേറെ വന്യമൃഗങ്ങളൊന്നും കടിക്കാണ്ട് നോക്കണം. ഇതൊക്കെയാണ് ഉള്ളില്. അപ്പൊ അങ്ങനെ ആയി അവസാനം എന്തുണ്ടാവും എന്നുണ്ടെങ്കിൽ മരണസമയത്തും ഈ മാനിനെ കുറിച്ചുള്ള ഒരു ചിന്തയില് ശരീരം വിടുകയാണ് ചെയ്യുന്നത്.
ജന്മത്തില് ഒരു ഹരേ കൃഷ്ണ, അടുത്ത ജന്മത്തില് ഒരു മാനിന്റെ ജന്മം ലഭിക്കുകയാണ്, മാനിനെ കുറിച്ച് ആലോചിച്ചത് കൊണ്ട്. അപ്പൊ ഒരു മാനം, പക്ഷെ അത്യധികം സാത്വികനായിരുന്നത് കൊണ്ട് ഭഗവാൻ ഒരു അനുഗ്രഹം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. ആ മാനിന്റെ രൂപത്തിലാണെന്നുണ്ടെങ്കിലും തന്റെ കഴിഞ്ഞ ജന്മത്തെ കുറിച്ചുള്ള ഓർമ്മ അദ്ദേഹത്തിന് ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ആമാൻ എപ്പോഴും ആശ്രമങ്ങളെ ചുറ്റിയാണ് ജീവിച്ചത് എന്നാണ് പറയുന്നത്. അതിനുശേഷം അടുത്ത ജന്മത്തില് ജഡഭരതനായിട്ട് ജനിക്കും. ആ ജഡഭരതനിൽ ധ്രുവാണ് ഭഗവാനിലേക്ക് മോക്ഷം അടയുന്നത്. അപ്പോ ഈ ഒരു ജന്മത്തില് അത്രയും ലെവലില് ബാബ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് തന്റെ ഭക്തിയുത സേവനം, ഒരു മാനോടുള്ള സ്നേഹം കൊണ്ട്, അറ്റാച്ച്മെന്റ് കൊണ്ട് 3 ജന്മം എടുക്കേണ്ടി വന്നു ആ ജഡഭരത ആയിട്ട് മോക്ഷം കിട്ടാനായിട്ട്. അപ്പൊ നമ്മൾ ആലോചിക്കണം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് നാമജപം എന്ന് പറയുന്നത്. അതുമല്ല, അത് നാം സ്ഥിരം ചെയ്യേണ്ടത് അഹൈതുകി എന്നാണ് പറയുന്നത്. ഒരു നിരന്തരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അത് സവൈ പുംസാം പരോധർമ്മം എന്ന് പറഞ്ഞിട്ട് ഭാഗവതത്തിലൊരു ശ്ലോകം അതിൽ പറയുന്നുണ്ട്. ഒരു എന്താണ്, ഭഗവാനാണ് എല്ലാം. അവിടെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് ഒരു കാരണം വേണ്ട. ഏതെങ്കിലും ഇന്ന കാരണത്തിന് വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഒരു കാരണമില്ലാതെ ഞാൻ ഭഗവാന്റേതാണ്, ഞാൻ ഭഗവാനിലേക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രം വെച്ചുകൊണ്ട് ഭഗവാനെ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാനിലെത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇനി 7ാമത്തെ ശ്ലോകം. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയുധ്യ ച മയ്യർപിതമനോ ബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയഃ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ടും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചു വരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഏത് രൂപത്തിൽ? ഇപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഇവിടെ ഏത് രൂപത്തിലാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. ശ്രീകൃഷ്ണ രൂപത്തില്. അപ്പൊ ഭഗവാൻ നമ്മളോട് അവ്യക്തിഗത രൂപത്തില്, അതായത് ബ്രഹ്മത്തിലെ ലക്ഷണമാരിയോ പരമാത്മാ രൂപത്തിലോ അല്ല പ്രാർത്ഥിക്കാൻ പറയുന്നത്. ഏത് രൂപത്തിലാണ് നമ്മൾ ധ്യാനം വേണ്ടത്? ശ്രീകൃഷ്ണ രൂപത്തിലാണ്. ശ്രീകൃഷ്ണ രൂപം എന്ന് പറയുന്നത് ഏതാണ്? ആ ഒരു വേണും കൊനന്ത മരവിന്ദ ദളായതാക്ഷം. ഇപ്പൊ ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട് ഭഗവാന്റെ, ഇതൊരു ശാസ്ത്ര ഇതില് ഭഗവാന്റെ യഥാർത്ഥ രൂപം ഏതാന്ന് പറയുന്നുണ്ട്. ബ്രഹ്മസംഹിത എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ പ്രയോസാണ്. അപ്പൊ അറിയാലോ, ഏറ്റവും ആദ്യത്തെ എന്താണ് ഉത്കൃഷ്ട ജീവാത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മാവിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുമ്പോൾ അതൊരു യഥാർത്ഥ രൂപത്തെ തന്നെയായിരിക്കും ധ്യാനിക്കുണ്ടാവുക അല്ലെ, അവിടെ തെറ്റുപറ്റാൻ സാധ്യതയില്ല അല്ലെ. അപ്പൊ ആ ബ്രഹ്മാവാണ് നമ്മളോട് പറയുന്നത് ബ്രഹ്മസംഹിതയിൽ കൂടി എന്തെന്ന്. ആരെയാണ് ധ്യാനിക്കേണ്ടത്? എന്താണ്? വേണും കൊനന്ത മരവിന്ദ ദളയതാക്ഷം ബർഹാവ്. അപ്പൊ എന്താണ്? മയിൽപ്പീ ചൂടിക്കൊണ്ടുള്ള ആ ഓടക്കുഴൽ കൊണ്ട് അമൃതധാര പൊഴിക്കുന്ന ആ ഭഗവാനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത് എന്നാണ് പറയുന്നത്. മഞ്ഞ പട്ടുടയാടി കൊടുത്ത് അതീവ സുന്ദരനായിട്ടുള്ള ആ ബാലഗോപാല രൂപത്തെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അതാണ് യഥാർത്ഥ ഭഗവാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ, അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്നെ ഓർമ്മിക്കണം എപ്പോഴും. അത് വെറുതെ ഇന്ന് ഓർമ്മിക്കാനല്ല പറയുന്നത്, നിയത കർമ്മങ്ങൾ. അതിനോട് എന്താ പറയുന്നത്? നീ യുദ്ധം ചെയ്യണം. എങ്ങനെ ചെയ്യണം? ആ യുദ്ധം ചെയ്യുമ്പോൾ നീ എന്നെ ഓർമ്മിക്കണം. അപ്പൊ അത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമ്മൾക്ക് തോന്നുന്നത്, പക്ഷെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ ജോലിക്ക് പോവുകയാണ്. അപ്പൊ ജോലി സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ ഒരു അമ്മ ഇത് എന്തായിരിക്കും, കൊച്ചുകുട്ടിയൊക്കെ ചിലപ്പോ വീട്ടില് ഒരു സർവൻ ലേഡിയുടെ അടുത്തൊക്കെ വിട്ടിട്ട് പോയിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അവരെ മനസ്സെപ്പോഴും എന്താണ് ഉണ്ടാവുക? അയ്യോ, കുട്ടി എന്താണാവോ ചെയ്യണ്ടാവോ, ഭക്ഷണം കഴിച്ചാവോ, ഇതൊക്കെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. എന്നാൽ ഓഫീസിലെ ജോലി അവർ ചെയ്യാണ്ടിരിക്കുന്നുണ്ടായിരിക്കും, ഓഫീസിലെ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും അല്ലെ. അപ്പൊ അതുപോലെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും, ഒരു നമ്മളെ പാചകം ചെയ്യുമ്പോഴാണെങ്കിലും നാമം ചൊല്ലിക്കൊണ്ട് പാചകം ചെയ്യാം അല്ലെ. ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപത്തിന് തുല്യമാണെന്നല്ലേ നമ്മൾ പറയുന്നത്, ഹരേ കൃഷ്ണ എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ ചൊല്ലിക്കൊണ്ട് നമ്മൾക്ക് ചെയ്യാം. നമ്മൾ എന്താ പറയാ, മനസ്സ് അതിൽ തന്നെ ഊന്നിയിട്ടില്ലെങ്കിൽ കൂടി അബോധ മനസ്സിൽ കൂടി നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ തന്നെ അതിന്റെ ഫലം. ഒരു ഡോക്ടർ വന്നു കഴിഞ്ഞിട്ട് നമ്മള് ചികിത്സ പറയുമ്പോൾ ആ മരുന്ന് എന്തിനു വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്, അതുകൊണ്ട് നമ്മൾക്ക് ഫലം ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കാറുണ്ടോ? ഒന്നും അറിയാതെ നമ്മൾ അത് കഴിച്ചാലും നമ്മൾക്കൊരു ഫലം ഉണ്ടാവും അല്ലേ, അസുഖം മാറും അല്ലേ. അത് കാരണം എന്താണ്? ഡോക്ടറാണ് തന്നിട്ടുള്ളത്, ഡോക്ടർക്ക് അതിനെക്കുറിച്ച് അറിയാം. അതുപോലെ ഭഗവാനാണ് നമുക്ക് തന്നിട്ടുള്ളത് ഈ മന്ത്രം, ചൈതന്യം.
ഹരേ കൃഷ്ണ മന്ത്രം. അപ്പൊ ആ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ അറിഞ്ഞു ജപിച്ചാലും അറിയാതെ ജപിച്ചാലും അതിന് ഫലം ഉണ്ടാവും. അപ്പോൾ അറിഞ്ഞു ജപിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം കുറച്ച് കൂടുതലായിരിക്കും എന്ന് മാത്രം. നമ്മളത് ആസ്വദിച്ച് നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് വ്യത്യാസമുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ വേണം നമ്മള് ഭഗവാനെ ഭജിക്കാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേകൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്താം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പൊ എന്താ പറയുന്നത്? ഈ നാമോച്ചാരണം കൊണ്ട് തന്നെ വേറെ ഒന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഭഗവത്ഗീത പഠിക്കണം, എന്താ പറയുന്നത്, ഭാഗവതം വായിക്കണം. ഇതൊന്നും ചെയ്യാൻ ബുദ്ധിയില്ലാത്ത ഒരാളാണെങ്കിൽ കൂടി അറ്റ്ലീസ്റ്റ് ശ്രദ്ധാപൂർവം എന്താണ് വായ കൊണ്ട് ഉച്ചരിച്ച് കാതിൽ കേട്ടുകൊണ്ട് ഓരോ മന്ത്രവും ഓരോ വാക്കും കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അങ്ങനെ കേട്ടുകൊണ്ട് ആ നാമോച്ചാരണം ചെയ്താൽ തന്നെ കൃഷ്ണലോകത്തിൽ എത്തും എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്റെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഇവിടെ എന്താ പറയുന്നത്? ഇത് ഒരു ദിവസത്തെ കാര്യമല്ല എന്ന് വീണ്ടും പറഞ്ഞു തരികയാണ് ഭഗവാൻ നമ്മളുടെ അടുത്ത്. അഭ്യാസയോഗയുക്തേന, ഇത് നിരന്തരം പ്രാക്ടീസിൽ കൂടെയാണ് നമ്മൾക്ക് സാധിക്കുക അല്ലെ. അപ്പൊ എങ്ങനെ സാധിക്കണം? അപ്പൊ ആദ്യം തന്നെ ഒരു ശ്രദ്ധ വരണം. നമ്മൾക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഭക്തരുടെ സംഘം ഉണ്ടാവണം. അങ്ങനെ ആ സംഘത്തിൽ ഇരുന്ന് നമ്മള് നിരന്തരമായിട്ട് ഡെയിലി ഒരു ദിവസം പോലും മുടക്കാതെ, ശരിക്കും ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു ദിവസം മിനിമം 8 മണിക്കൂറെങ്കിലും ചെയ്യണം എന്നാണ് പറയുന്നത്, ആ ഒരു സ്റ്റേജിലെത്തി ഭഗവാനെ പ്രാപിക്കാനായിട്ട്. അപ്പൊ നമ്മളിപ്പോ 8 മണിക്കൂർ വേണ്ട, 2 മണിക്കൂർ നമ്മൾ നാമം ചെല്ലാൻ പറയാണ് 16 റൗണ്ട്. പക്ഷെ ആ 2 മണിക്കൂറിൽ പോട്ടെ 10 മിനിറ്റ് ഒരു 108 തവണ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ചൊല്ലണം എന്ന് വിചാരിക്കൂ. അതിൽ എത്ര തവണ നമ്മളുടെ മനസ്സ് നമ്മളുടെ ഭൗതികാര്യങ്ങൾ ഉള്ളിലേക്ക് പോകും. നമ്മൾ ഗ്യാസിനിൽ എന്താ വെച്ചിട്ടില്ലെന്ന് അറിഞ്ഞുകൂടാ. അഥവാ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ മനസ്സോട് ജപിക്കുകയാണെങ്കിൽ കൂടി നമ്മൾ അയ്യോ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ എന്തൊക്കെയാണാവോ, ഇനി നാളേക്ക് വൈകുന്നേരം എന്താണ് നമ്മൾ ടിഫിൻ ഉണ്ടാക്കേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനെ 1008 ചിന്തകൾ. ഇനി മകൻ എന്താ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, മകൾ എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചുകൊണ്ടേ ഇരിക്കും അല്ലെ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത് ഭഗവാൻ? അവനും മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ അങ്ങനെയാണെങ്കിൽ കൂടി ജപിക്കാൻ തുടങ്ങുക. അപ്പൊ അത് നിർത്താതിരിക്കുക, അത് മുടങ്ങാതെ നമ്മൾ നാമം ചെല്ലുക. അപ്പൊ അങ്ങനെ മനസ്സിൽ ഭഗവാനെ കൊണ്ടുവരുമ്പോ അത് നിരന്തരമായിട്ട് നമ്മൾ ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഭഗവാൻ തന്നെ ആ ബുദ്ധി തരും. നമ്മൾക്ക് വേറെ ചിന്തകൾ നമ്മളെ മനസ്സിൽ വരാതെ നോക്കാനുള്ള ബുദ്ധിയും തരുന്നത് ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് മറക്കാനുള്ള കഴിവ് തരുന്നതും നമ്മളെ ഓർമ്മിക്കാനുള്ള കഴിവ് തരുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. എല്ലാ ശക്തികളും ഭഗവാന്റെയാണ് അല്ലെ. അപ്പൊ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അഭ്യാസത്തോടു കൂടി ഭഗവാനിലേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കും. ഇവിടെ പ്രഭുപാദയാണ് നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് അല്ലെ. പ്രഭുപാദ ജീവിതകാലം മുഴുവൻ 5 വയസ്സിൽ രഥയാത്ര നടത്തി. നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല അല്ലെ. അതുപോലെ ഓരോ കാര്യങ്ങളും 70-ാം വയസ്സിൽ അമേരിക്കൻ ഐക്യനാടുകളിൽ പോയിട്ട് അത്രയും ഹിപ്പികളെ നമ്മള് ഭക്തിയുടെ സേവനത്തിലേക്ക് കൊണ്ടുവന്നു. ഒരു ചില്ലറ കാര്യമല്ല. അപ്പൊ അവർക്ക് ഭഗവാൻ എന്ന് പറഞ്ഞ എന്താണ്, കൃഷ്ണൻ എന്ന് പറഞ്ഞ എന്താണെന്നും കൂടി അറിയാത്ത ആൾക്കാരെയാണ് അത്രയും പേര്. അത് എന്തുകൊണ്ടാണ് അത് പ്രഭുപാദയ്ക്ക് സാധിച്ചത്? ഭഗവാൻ അത്യധികം ആകർഷകനാണ്. ഭഗവാന്റെ നാമം തുടങ്ങിക്കഴിഞ്ഞാൽ ഭഗവാൻ തന്നിലേക്ക് ആകർഷിക്കും. ഭഗവാന്റെ നാമം ഒരു തവണ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആ ട്രാപ്പിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അത്രയും മഹത്തരമാണ് ഭഗവാന്റെ നാമം, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ എല്ലാം. കവിം പുരാണാമനുശാസിതാരാം അണോരണീയാം അമനുസ്മരേദ്യഃ സർവസ്യ ദാതാരമചിന്യ രൂപം ആദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ എല്ലാ അറിവുമുള്ളവനാണ്.
ഈ ലോകത്തിലെ ഭൗതിക പ്രകൃതിയാവട്ടെ, ആത്മീയ പ്രകൃതി ലോകമാകട്ടെ, എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ് അല്ലെ. അപ്പൊ ഒരു സൃഷ്ടിച്ച ആൾക്ക് എല്ലാത്തിനെ പറ്റിയും അറിവുണ്ടാവും, അതിൽ ഇത്ര സംശയിക്കേണ്ട ആവശ്യമില്ല അല്ലെ. അപ്പൊ സർവജ്ഞനാണ് ഭഗവാൻ. അതുപോലെ ആദി പുരുഷനാണ്, ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള പുരുഷനാരാണ്? അതായത് ഭഗവാന് പിന്നെ മേലെ വേറെ ഒന്നുമില്ല, അതിന് മുമ്പ് വേറെ ഒന്നും ഇല്ല. കാരണം ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത്. ബ്രഹ്മാവിനെയാണ് നമ്മൾ സൃഷ്ടികർത്താവ് എന്നായി പറയുന്നത്. അപ്പൊ ഭഗവാന് മേലെ വേറെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ആരുമില്ല. അപ്പൊ ഭഗവാന് ആദിയും ഇല്ല, അന്തവും ഇല്ല. പിന്നെ സർവനിയന്താവ്, പിന്നെ എല്ലാത്തിലും നമ്മൾ ഇന്നലെ പറഞ്ഞൂലെ, ഇത്രയും ബ്രഹ്മാണ്ടങ്ങളെ തന്റെ ശരീരത്തിലെ ആ എന്താ പറയുക ദ്വാരങ്ങളിൽ കൂടി പുറത്ത് വരുത്തിയ ആ ഭഗവാൻ അതിനെയെല്ലാം നിയന്ത്രിക്കുകയാണ്. ഓരോ നിമിഷത്തിലും ഭഗവാന്റെ ഓരോ ശ്വാസോച്ഛ്വാസ വേളയിലും അത്രയധികം ലക്ഷക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണ് വരുന്നത്. അതിനെ ഓരോന്നും ഭഗവാൻ തന്നെയാണ് നിർത്തുന്നത് അല്ലെ. അപ്പൊ നമ്മളുടെ ഈ ലോകത്തിലുള്ള ഓരോന്നും, സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ, ഓരോന്നും അതേ പൊസിഷനിൽ ഇരുന്ന് അങ്ങനെ മത്തപ്പര തരം നാനി, നമ്മൾ ഇന്നലെ ശ്ലോകം പഠിച്ചു അല്ലെ. ഒരു എന്താണ് ചരടില് ഒരു നൂലില് മണികൾ കോർത്ത പോലെ ഭഗവാൻ എല്ലാത്തിനെയും നിയന്ത്രിച്ച് അതാത് സ്ഥാനങ്ങളിൽ നിർത്തുന്നത് ആരാണ്? ഭഗവാനാണ്. സൃഷ്ടി നടത്തുന്നതും സംഹാരം നടത്തുന്നതും ഭഗവാനാണ്. അതുപോലെ ഭഗവാൻ അണുവിനേക്കാൾ ചെറുതാവാൻ സാധിക്കും. ഉത്തരയുടെ ഗർഭത്തില് ഭഗവാൻ ചെന്നൂലെ ആരെ? പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിക്കാനായിട്ട് അശ്വത്ഥാമാവ് കൊല്ലാൻ ശ്രമിക്കും പോലെ. അപ്പോ അത് എത്ര എത്ര വലിപ്പമുണ്ടായിരുന്നു? ഒരു ഗർഭപാത്രത്തിന്റെ ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എത്ര ചെറുതായിരിക്കണം അല്ലെ ഭഗവാന്. അപ്പൊ അത്രയും ചെറുതാണ്. വിശ്വരൂപത്തിൽ നമ്മൾ എന്താ കാണുന്നത്? ഭീമാകാരായിട്ടുള്ള ഒരു രൂപമാണ് കാണുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ലീലകളെല്ലാം നമ്മൾക്ക് അചിന്ത്യമാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് അദ്ദേഹം. അതുപോലെ അതിതേജസ്വിയാണ്. അപ്പൊ ആത്മീയ ലോകത്തില് വേറെ പ്രകാശം ആവശ്യമില്ല. ഭഗവാന്റെ ദേഹത്തിൽ വരുന്ന പ്രകാശം മതി അവിടെ മുഴുവൻ. അവിടെ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ സൂര്യനിലും ചന്ദ്രനിലും വരുന്ന പ്രകാശം ഭഗവാന്റെ പ്രകാശത്തിന്റെ റിഫ്ലക്ഷൻ ആണ് എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാനെ, ആ ശ്യാമസുന്ദര രൂപത്തെയാണ് നമ്മൾ ഭജിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അത് ഭഗവാന്റെ വ്യത്യസ്ത രൂപങ്ങളാണ് കാണിക്കുന്നത് അല്ലെ. അനന്തശേഷ രൂപത്തിൽ കാണിക്കുന്നുണ്ട്, ചതുർഭുജ രൂപത്തിൽ കാണിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഇതാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നമ്മളോട് ചിന്തിക്കാൻ പറയുന്നത് എന്താണ്? ഭഗവാന്റെ യഥാർത്ഥ രൂപമാണ്. ആ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഭഗവാനെയാണ്, രണ്ട് കൈകളുള്ള ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ശ്യാമസുന്ദര രൂപത്തെയാണ് നമ്മളോട് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമായിട്ട് ഭഗവാൻ പറയുന്നത്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പൂരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണം ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മനസ്സ്, നമ്മളുടെ മനസ്സിൽ ഭഗവാനെ ഉറപ്പിച്ചു നിർത്താനായിട്ട് സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അജാമിളന്റെ ഒരു സ്റ്റോറിയാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞതാണ് ഇന്നലത്തെ ഇതില്. അജാമിളൻ ഒരു നല്ല ബ്രാഹ്മണനായിരുന്നു ചെറുപ്പത്തില്, ഒരു 20-21 വയസ്സ് വരെ. അതിനുശേഷം പൂ പറിക്കാൻ പോകുമ്പോൾ, ഭഗവത് സേവനത്തിനായിട്ട് പൂ പറിക്കാൻ പോകുമ്പോൾ ഒരു ശൂദ്രനും ഒരു സ്ത്രീയും തമ്മിൽ ആലിംഗനം ചെയ്ത് നിൽക്കുന്നത് കണ്ട് ആ സ്ത്രീയില് ആകൃഷ്ടനായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നീട് എല്ലാം മറന്ന് എല്ലാ വൃത്തികേടുകളും ചെയ്ത ഒരാളാണ്. അവർ എന്തൊക്കെ ചീത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കണമോ അതെല്ലാം ചെയ്ത ഒരാളാണ് അജാമിളൻ. പക്ഷെ 80 വയസ്സിൽ അജാമിളന് ഒരു ചെറിയ പുത്രൻ ഉണ്ടാവുകയാണ്. അപ്പൊ അവന് നാരായണൻ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നാരായണൻ എന്നുള്ള പേരിടാനും തോന്നുന്നത്. അതിനുശേഷം മരണവേളയില് ഇവര് യമദൂതന്മാർ വരുമ്പോ, കാരണം അത്രയും ചീത്ത കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അപ്പൊ യമദൂതന്മാർ വരുമ്പോ അപ്പോ നാരായണ, ആ പുത്രവാത്സല്യം കൊണ്ട് നാരായണ എന്ന് വിളിക്കുകയാണ്. അപ്പോ ആ ഒരു നാരായണ മന്ത്രം വിളി കൊണ്ട് തന്നെ വിഷ്ണുദൂതന്മാർ വന്ന് ആ അജാമിളന് ഒരു രണ്ടാമത് ഒരു ചാൻസ് കൊടുക്കുകയാണ് ഭക്തിയുത സേവനത്തിനായിട്ടുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ ഭഗവാന്റെ കരുണ. അപ്പോ ആ 20 വയസ്സ് വരെ ചെയ്ത നിരന്തരമായിട്ടുള്ള ആ ഭക്തിയുത സേവനമാണ് ആ രണ്ടാമതൊരു ചാൻസ് കിട്ടാനുള്ള കാരണം. അപ്പൊ എപ്പോഴും എന്താണ് പറയുന്നത്? ഭഗവാനെ സ്മരിക്കും. ഇപ്പൊ രണ്ട് തലങ്ങളാണ് നമ്മൾ കണ്ടത് അല്ലെ. ഭരത മഹാരാജാവും അജാമിളനും. അപ്പൊ വ്യത്യസ്ത ഉദാഹരണങ്ങളിലൂടെ നാമജപത്തിന്റെ പ്രാധാന്യം, അതിൽ നിന്ന് വിട്ടുപോവാ നിരന്തരം ജപിക്കണം എന്നുള്ളതാണ് നമ്മൾക്ക് ആര് കാണിച്ചു തന്നത്? രണ്ടിലും നിരന്തരം ജപിക്കണം എന്നുള്ളതാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഒന്ന് വന്നത് എന്താണ്? എത്ര ചീത്ത കാര്യങ്ങൾ ചെയ്താലും ഭഗവാൻ ഒരു രണ്ടാമത്തെ ചാൻസ് തരാൻ ചാൻസ് ഉണ്ട്, നമ്മൾ കുറച്ചെങ്കിലും ഭക്തിയുത സേവനം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോ അത് വെച്ച് അജാമിളന്റെ പോലെ നമ്മൾ നാമം ചെല്ലുക, ചീത്ത കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള മാതിരിയുള്ള ഒരു ലൈഫ് എടുക്കണം എന്നല്ല പറയുന്നത്.
അപ്പൊ നാമത്തിന്റെ ബലത്തിൽ നമ്മൾ ഒരിക്കലും ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അത് പാപമാണ്. അപ്പോ നമ്മളിത് കാണിച്ചു തരികയാണ് ഭഗവാൻ നാമജപത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇതിൽ കൂടി. ഇതാണ് ഇപ്പൊ വിഷ്ണുദൂതന്മാരി ഈ കഥയാണ് ഇവിടെ, അജാമലന്റെ കഥയാണ് ഇവിടെ കാണിക്കുന്നത്. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശക തസ്യാഗം സുലഭ പാർത്ത നിത്യയുക്തസ്യ യോഗിനക. അല്ലയോ പാർത്ത, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നിരന്തരം ജപിക്കണം. വീണ്ടും വീണ്ടും അത് തന്നെ നമ്മൾക്ക് പറഞ്ഞു തരികയാണ് അല്ലെ. ഭക്തിയുത സേവനം നിരന്തരം ചെയ്യൂ, ഭഗവാനെ സ്മരിക്കൂ. അപ്പൊ അങ്ങനെ സ്മരിക്കുന്ന ഒരാൾക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം നിരന്തരം ജപിച്ചാൽ മാത്രമാണ് മരണസമയത്ത് നമ്മൾക്ക് ശങ്കരാചാര്യര് ഭജഗോവിന്ദത്തിൽ പറയുന്നുണ്ട്, ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. വിഡ്ഢിയായ മനുഷ്യ, 70 വയസ്സിലോ 80 വയസ്സിലോ അല്ല ഭഗവാനെ ഗോവിന്ദനെ ഭജിക്കേണ്ടത്. ഗോവിന്ദനെ നിരന്തരമായി ഭജിക്കൂ. ചെറുപ്പം മുതൽ ഗോവിന്ദനെ മാത്രം സ്മരണ ചെയ്യൂ. ഭൗതിക കാര്യങ്ങളിലുള്ള ആസക്തി വെടിഞ്ഞ് ഭഗവാനെ സ്മരിക്കൂ. അപ്പോഴാണ് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റുക എന്നുള്ളതാണ് ഭജഗോവിന്ദത്തിൽ കൂടി നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. സ്ഥിരചിത്തതയോടെ ആ ഒരു സ്ഥിരമായ മനസ്സോട് കൂടിയിട്ട് ഭഗവാനെ സ്മരിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാനക സംസിദ്ധിം പരമാം ഗതാഹ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നും ഇവിടെ ഭഗവാൻ പറഞ്ഞു. ഭക്തിയോഗം ചെയ്യണം, ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ എന്താണ് ഇവിടെ എന്താ പറയുന്നത്? നമ്മളൊരു വസ്ത്രാലയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ കിട്ടുക? നമ്മൾക്ക് അവിടെ വസ്ത്രങ്ങൾ കിട്ടും അല്ലെ. അപ്പൊ ഒരു ദുഃഖാലയത്തിൽ പോയാൽ എന്താ കിട്ടുക? ദുഃഖാലയം. ഭഗവാൻ തന്നെ ഇവിടെ എന്താ പറയുന്നത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയാണ്. അപ്പൊ ഇവിടെ ശാശ്വതമായിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് ദുഃഖമാണ്. ശാശ്വതം എന്ന് പറഞ്ഞാല് നമ്മൾ ജീവിച്ചു മരിക്കുന്നവരെ, നമ്മുടെ ബോഡി ലീവ് ചെയ്യുന്നവരെ. ഇവിടെ ഇത് ശാശ്വതമായിട്ടുള്ള ഒരു ലോകമല്ല. അപ്പൊ ആ ദുഃഖാലയത്തിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? രക്ഷപ്പെടണം. പക്ഷെ ഈ ദുഃഖാലയത്തിന്റെ ഉള്ളിൽ വരുന്ന ആൾക്കാർക്ക് ഈ ദുഃഖാലയത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് തോന്നുന്നില്ല. അതിൽ തന്നെ നമ്മൾ ജന്മാമൃത്യു ജരാവ്യാധി എന്ന് പറഞ്ഞ് നമ്മൾ മുഴുകി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ആ ഭഗവത് സന്നിധിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തിയോഗം ചെയ്യണം, അതായത് നാമം ചൊല്ലണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ആ ഒരു സ്റ്റോറി കാണിക്കുന്നുണ്ട് അല്ലെ. ഒരമ്മ വരും ഭഗവാന്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്താണ് ഫ്രൂട്ട്സ് വിൽക്കാനായിട്ട്, പഴങ്ങൾ വിൽക്കാനായിട്ട്. അപ്പൊ ഭഗവാൻ വന്നു കഴിഞ്ഞാൽ അത് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങണം. പക്ഷെ ഭഗവാനോട് പറയും എനിക്ക് എന്തെങ്കിലും തരണം, എന്നാലാണ് ഞാൻ പ്രതിഫലമായിട്ടാണ് എനിക്ക് ഈ പഴങ്ങൾ തരാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഭഗവാൻ ധാന്യം കൊണ്ടുവരികയാണ്. പക്ഷെ അത് മുഴുവൻ കയ്യിൽ നിന്ന് ചോർന്നു പോയിട്ട് വളരെ കുറച്ച് ധാന്യങ്ങളാണ് ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പോ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ ആ സ്ത്രീ ഫുൾ ഫലങ്ങള് ഭഗവാന് കൊടുക്കുകയാണ്. അപ്പോ അത് കഴിഞ്ഞ് ഇതായിട്ടാണ് പോണത് അല്ലെ. കുറച്ച് ധാന്യമണികൾ വേണമെങ്കിൽ അതിൽ വീണിട്ടുണ്ടാവാം, അത്രയേ ഉള്ളൂ. അങ്ങനെ നടന്നു പോയ ആ സ്ത്രീയുടെ കൊട്ടകൾ മുഴുവൻ സ്വർണ്ണ നാണയങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. അപ്പൊ ആ സ്ത്രീ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവിടെ വന്നത് അല്ലെ. പക്ഷെ ഭഗവാൻ, അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനിൽ അർപ്പിക്കുന്നവർക്ക് തന്റെ ഭൗതിക കാര്യങ്ങളിൽ കൂടി ഭഗവാൻ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അത്രയും ദരിദ്രയായ ആ സ്ത്രീക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ഭഗവാൻ അറിയാണ്ട് ചോദിക്കാണ്ട് ചെയ്തു കൊടുത്തു അല്ലെ. അപ്പൊ ഭഗവാനോട് പോയിട്ട് നമ്മൾ ഒരിക്കലും ഭൗതിക കാര്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഭക്തി ചോദിച്ചാൽ തന്നെ ഭഗവാൻ എല്ലാം ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കേണ്ട കാര്യങ്ങളും കൂടി നമ്മൾക്ക് ചെയ്തു തരും. ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേദ്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ബ്രഹ്മലോകം മുതൽ താഴെയുള്ള പാതാള ലോകം വരയ്ക്കും എല്ലാം ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ബ്രഹ്മാവിനടക്കം ജന്മമുണ്ട്. ഇവിടെ ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് ചോദിക്കും, എന്താ ചോദിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ എനിക്ക് അമരത്വം വേണം, എന്നെ മരിക്കരുത് എന്ന്. അപ്പൊ ബ്രഹ്മാവ് പറയുന്നുണ്ട്, വിഡ്ഢിയാണ് നീ ഹിരണ്യകശിപു, കാരണം എനിക്കും മരണമുണ്ട്. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ ബ്രഹ്മലോകത്തിലായതുകൊണ്ട് കുറച്ചും കൂടി കാലം കൂടുതലാണ് എന്നുള്ളതേ ഉള്ളൂ. മരിക്കുന്ന ഒരാൾക്ക് മരണമില്ലാത്ത ഒരു അവസ്ഥ കൊടുക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ നമ്മൾ ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ പൂർണ്ണമായിട്ട് വ്യക്തമാണ്. ഭഗവാനാണ്. ഭഗവാന് മാത്രമാണ് നമ്മൾക്ക് മോക്ഷം തരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വീണ്ടും ഒരു ജന്മം ഉണ്ടാവില്ല. അവ്യക്തോക്ഷര യുക്ത സമാഹു പരമാം ഗതി യം പ്രാപ്യാനാനി വർത്തന്തേ തദ്ധാമ പരമം മമ.
വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. അപ്പൊ ഭഗവാൻ ധാമത്തിനെ കുറിച്ച് പറയാണ്. ഈ ധാമം എന്ന് പറയുന്നത് എങ്ങനെയാണെന്നാ വിചാരിക്കുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകം കാണുന്ന മാതിരിയൊന്നും അല്ല. നമ്മള് സുഖവാസ കേന്ദ്രങ്ങൾ തേടി പോവാറുണ്ടല്ലേ? അപ്പൊ ഊട്ടി പോവാറുണ്ട്, കാശ്മീർ പോവാറുണ്ട്, കുലു മനാലി പോവാറുണ്ട്, അതല്ല സ്വിറ്റ്സർലൻഡ് പോവാറുണ്ട്. പക്ഷെ ഇതൊക്കെ എന്ന് പറയുന്നത് ഓരോ ഭാഗങ്ങളിൽ കുറച്ച് പ്രകൃതി ഭംഗിയുണ്ട്, അതിനെ നോക്കിയിട്ടാണ്. പക്ഷെ അവിടെ അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങളും ഉണ്ടാവും. എന്താണ്, ചില സ്ഥലത്ത് നല്ല തണുപ്പായിരിക്കും, നമ്മൾക്ക് അത് സഹിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ. പക്ഷെ ഭഗവാന്റെ നാമം എങ്ങനെയാണ്? ചിന്താമണിയാണ്. ചിന്താമണി സ്റ്റോൺസ്, അതായത് ചിന്താമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശിലയാണ്. അതിനോട് എന്ത് ചോദിച്ചാലും നമ്മൾക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ലക്ഷോപലക്ഷം സുരഭി പശുക്കളുണ്ട് അവിടെ. ആ പശുക്കളോട് അതെല്ലാം എന്താ പറയാ, ഡിസയർ ട്രീസ് ആണ് അവിടെ ഉള്ളത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താഗ്രഹങ്ങളും നമ്മുടെ ഒരു മരത്തിനോട് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുകയാണ്, അവർ എനിക്ക് ഇത് തരൂ, എനിക്ക് ഇപ്പൊ ആഗ്രഹമുള്ളത് ഇന്നതാണ് എന്ന് പറഞ്ഞാൽ ഒരു മാവിൽ നിന്ന് മാങ്ങ കിട്ടുന്നത് പോലെയല്ല, എന്ത് ചോദിച്ചാലും സാധ്യമാണ്. അത്രയും എന്താണ് വർണ്ണാഭമാണ് ആ സ്ഥലം. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക്, നിത്യമായ ആനന്ദമുള്ള ഒരു സ്ഥലത്തേക്കാണ് ഭഗവാൻ നമ്മളോട് വരാൻ പറയുന്നത്. വെറുതെ അയ്യോ നിങ്ങൾ എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ ഇന്നത് ചെയ്യാമെന്നല്ല പറയുന്നത്. അത്രയും സുന്ദരമാക്കി വെച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്ക്, അവിടെ എന്താണ് ജന്മ മൃത്യു ജരാവ്യാധി ഇല്ല, അങ്ങനെ ഒരു രോഗങ്ങളും ഇല്ലാത്ത ഒരു അവസ്ഥയ്ക്ക്, ആ പരമമായ ആനന്ദമായ അവസ്ഥയിലേക്ക് ഭഗവാൻ നമ്മളെ വിളിക്കുകയാണ്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അദ്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ജാതീയം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ഭക്തിയുടെ സേവനം, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? 108 തവണ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം, ഇതൊക്കെ തന്നെയാണ് അല്ലെ. എന്താണ്, ഭക്ഷണക്രമങ്ങളിൽ കുറച്ച് ക്രമീകരണം വേണം, നമ്മൾ മാംസാഹാരങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ, അപ്പോ നമ്മള് വേദം പഠിക്കുന്നപ്പോ ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ പഠിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വേദങ്ങൾ ഒരുപാട് ഉപനിഷത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇരുന്ന് പഠിച്ചു കിട്ടുന്ന ഫലം. അതുപോലെ യജ്ഞാചരണം, അതുപോലെ യജ്ഞങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ ദാനം കൊടുക്കുക, അല്ലെ പശുദാനമൊക്കെ കൊടുത്തുള്ള കുറെ കഥകൾ നമ്മൾ കേട്ടൂല്ലേ പുരാണത്തില്. ഇതെല്ലാം ചെയ്യുന്നതിന്റെ ഫലം നമ്മൾക്ക് ഈ നാമജപത്തിലൂടെ കലികാലത്തില് നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്താണ്? നാമസങ്കീർത്തനം. ഈ നാമസങ്കീർത്തനത്തിൽ കൂടി ഇതെല്ലാം നമ്മൾക്ക് ലഭിക്കും. അപ്പോ നമ്മൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഇതൊന്നും തനിയെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഭഗവാൻ നമ്മളോട് പറയുകയാണ്. അപ്പൊ എല്ലാത്തിന്റെയും പുണ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ നിസ്സാരമായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന നാമജപം ചെയ്യൂ, അതെങ്കിലും നിങ്ങൾ ചെയ്യൂ എന്ന് പറയാണ് ഭഗവാൻ. എന്നിട്ട് എന്റെ അടുത്തേക്ക് വരൂ, എന്റെ അടുത്തേക്ക് വരൂ എന്ന് ഭഗവാൻ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ പുണ്യഫലങ്ങളെല്ലാം നമ്മൾക്ക് ലഭിക്കും, അങ്ങനെ പരമധാമത്തില് നമ്മൾ എത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഇതിൽ എന്താണ് പറയുന്നത്? ഇത് നമ്മൾ പറഞ്ഞു തന്നെയാണ്. അപ്പൊ ഈ ഇതിലത്തെ 4 നമ്മള് വർണ്ണാശ്രമ വ്യവസ്ഥയുണ്ട് അല്ലെ. അപ്പൊ ആ വ്യവസ്ഥകളിലെ, അതായത് കൗമാരത്തിൽ എന്ത് ചെയ്യണം, യൗവനത്തിൽ എന്ത് ചെയ്യണം, അതുപോലെ വാനപ്രസ്ഥത്തിലാണ് നമ്മൾ കാട്ടിൽ പോയിട്ട് ഇരിക്കുന്നത്, ഒറ്റയ്ക്ക് സെക്ലൂഡഡ് ആയിട്ടുള്ളത്, അതുപോലെ ഗൃഹസ്ഥാശ്രമത്തിൽ ഇന്നമാതിരി ദാനങ്ങൾ ചെയ്യണം. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഹരേ കൃഷ്ണ മന്ത്രം റെഗുലർ ആയിട്ട് നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ജയിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് ആ ഓരോ ആശ്രമത്തിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലം നമ്മൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾക്ക് വേണ്ടത് ഭഗവത് സത്സംഗമാണ് വേണ്ടത്. ഭഗവത് സത്സംഗം കിട്ടിയാൽ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഇതിനുള്ള ഒരു താല്പര്യം വരുള്ളൂ. അപ്പൊ നമ്മൾ ആരോടാണോ സഹവസിക്കുന്നത് അവരുടെ ആ ഒരു സമ്പർക്കത്തിനനുസരിച്ചുള്ള ഗുണങ്ങളാണ് നമ്മൾ കാണിക്കുക. അതാണ് നമ്മുടെ മനസ്സിന്റെ പ്രത്യേകത. അപ്പൊ എപ്പോഴും ഭക്തന്മാരോട് കൂടി പോകുമ്പോഴാണ് ആ നാമം ജപിക്കണം, ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ചിന്ത നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. 4 പേരിൽ നിന്ന് ജപിക്കണം കാണുമ്പോൾ നമ്മൾക്ക് ജപിക്കണം എന്ന് തോന്നും അല്ലേ. അപ്പൊ അതുപോലെ തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും നമ്മൾക്ക് സാധിക്കും. പലരും പറയും, ഭാഗവതത്തിലെ കഥകൾ പറയുന്നു, ഭഗവത്ഗീതയിൽ എന്ത് നിർദ്ദേശങ്ങൾ തന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ എന്തൊക്കെയാണ് കൃഷ്ണൻ എന്താണ് ലീലകൾ കാണിച്ചത് എന്ന് നമ്മൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക്
ശ്രദ്ധ വരും. അതായത് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. അപ്പൊ ഇതെല്ലാം നമ്മൾ അവർ ആ സാധുസംഘത്തോട് കൂടിയിട്ട് ഈ ഭജനക്രിയ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള അനർത്ഥങ്ങളെല്ലാം മാറിയിട്ട് അതെല്ലാം മാറി നമ്മുടെ മനസ്സ് ശുദ്ധമായിട്ട് തീരും. ശുദ്ധമായിട്ട് തീരുമ്പോൾ നമ്മൾക്ക് സ്ഥിരമായിട്ട് ജപിക്കണം എന്നുള്ള ഒരു ചിട്ട വരും. ആ ചിട്ട വരുമ്പോൾ ഭഗവൻ നാമത്തിലേക്കുള്ള ഒരു രുചി വരും. അയ്യോ, ഭഗവാനാണ് എല്ലാം. ഭഗവാൻ നാമം കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാൻ തുടങ്ങും. അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ ഹരേകൃഷ്ണ മന്ത്രം വരാൻ തുടങ്ങും. ഭഗവാന്റെ രൂപം വരാൻ തുടങ്ങും. അങ്ങനെ പോയി അവസാനം ഭാവ സ്റ്റേജ്, ഭഗവാനെ സ്ഥിരം കാണാൻ സാധിക്കുന്ന ഒരു ശുദ്ധ സത്വഗുണത്തിൽ എത്തിയിട്ട്, അതിന് മേലെ വിശുദ്ധ സത്വത്തിൽ എത്തിയിട്ട് ഒരു ഭാവ സ്റ്റേജ് എത്തി ഭഗവാനെ കാണുന്ന എക്സ്റ്റസി രൂപത്തിൽ ഭഗവാനെ കുറിച്ച് ആലോചിക്കുമ്പോൾ കണ്ണ് നിറയുന്ന, ശരീരം വിറയ്ക്കുന്ന ഒരു രൂപത്തിലേക്ക് നമ്മൾ എത്തും. അതിനുശേഷം ഒരു പ്രേമഭക്തി, ഭഗവാനിലേക്ക് മുഴുകി, അയ്യോ ഭഗവാനാണ് എല്ലാം, ഭഗവാനെ കാണാൻ സാധിച്ചില്ലെങ്കിൽ എനിക്കിരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. നമ്മളുടെ മനസ്സിൽ പരമ ആനന്ദം ലഭിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾക്ക് മനസ്സുറച്ച് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരണം. അപ്പൊ ഗീത നമ്മൾ ജപിക്കുന്നത് എത്ര മഹത്തരമാണ്, അതുപോലെ തന്നെ നാമം ജപിക്കേണ്ടത് എത്ര ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്പൊ ആ വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടും എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനാണ്. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് നമ്മൾക്ക് സാധിക്കും. അതിന് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതകളൊന്നും ആവശ്യമില്ല. അപ്പൊ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താം. നമ്മളുടെ പരിശ്രമം മാത്രമാണ്, എന്താണ്, നിരന്തരമായ പരിശ്രമം. എന്നാൽ സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത ഒരു പരിശ്രമത്തിലൂടെ ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഈ ഒരു സംഘം എല്ലാവർക്കും അതിനുള്ള ഒരു അനുഗ്രഹമായിട്ട് മാറട്ടെ. ഇനി ഇത് ഗോപീചന്ദനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലുള്ള ഒരു മണ്ണാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവൂലേ, ഇപ്പൊ ഈ നമ്മൾ തിലകം വരയ്ക്കുന്നത് ഈ ഗോപീചന്ദനാണ്. അപ്പൊ ഇതെന്താണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഭൗതികമായിട്ടുള്ള ഈ പ്രേത പിശാചുക്കളൊന്നും നമ്മൾ ഇതിന് ബാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ കർമ്മബന്ധനങ്ങൾ, ഇത് ഗോപികളുടെ അനുഗ്രഹമുള്ള, ഗോപികളുടെ ഇതിന്ന് ദേഹത്ത് തൊട്ട ആ മണ്ണിൽ നിന്ന് അങ്ങനെ വന്നിട്ടുള്ള ആ മണ്ണാണ്. അപ്പൊ അതുകൊണ്ട് അത് ധരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് വേറെ ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്ന പുണ്യം ലഭിക്കും. അതുപോലെ 1000 അശ്വമേധ യജ്ഞങ്ങളിൽ ലഭിച്ചതിന് പുണ്യം ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ തിലകം ധരിക്കാൻ തുടങ്ങുക, ധരിക്കാത്ത ആൾക്കാര്. അപ്പൊ അവരുടെ അടുത്തേക്ക് ഈ തിലകം കണ്ടു കഴിഞ്ഞാൽ വിഷ്ണുദൂതന്മാർ മാത്രമാണ് വരുള്ളൂ, യമരാജൻ വരില്ല. അജാമിളന്റെ അടുത്തേക്ക് വന്നില്ലല്ലോ. അപ്പൊ അതുപോലെ അപ്പൊ അങ്ങനെ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്തായാലും ഇതുവരെയും നാമം ജപിക്കാൻ തുടങ്ങാത്ത ആൾക്കാരാണെങ്കിൽ നാമം ജപിക്കാൻ തുടങ്ങുക. ഹരേ കൃഷ്ണ മന്ത്രം അറ്റ്ലീസ്റ്റ് ഒരു 10 നിമിഷം അതിന് വേണ്ടിയിട്ട്. ചാൻഡിങ് ബീഡ്സ് ഉണ്ടെങ്കിൽ ആ ബീഡ്സ് കൂടെ ജപിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ക്ലിക്കർ ഉണ്ടെങ്കിൽ ആ ക്ലിക്കറിൽ കൂടെ കൗണ്ട് ചെയ്യുന്ന മാതിരി ഉണ്ടെങ്കിൽ വലിക്കുക. അതിൽ അതും ഇല്ലെങ്കിൽ കയ്യിൽ എണ്ണീട്ടെങ്കിലും ജപിക്കാൻ തുടങ്ങുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ രാമ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചോദ്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ നിങ്ങൾക്ക്. ക്ലാസ്സുകളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, സംശയമാണെങ്കിൽ ചോദിച്ചോളൂ. മാതാജി, എനിക്കൊരു സംശയമുണ്ട്, ചോദിക്കട്ടെ? മാതാജി, എനിക്കൊരു സംശയമുണ്ട്, ചോദിക്കട്ടെ? ആ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആക്ച്വലി ഞാൻ എന്റെ വൈഫൈ ഇടയ്ക്ക് വെച്ച് കുറച്ച് കേട്ടില്ലായിരുന്നു. അപ്പം മാതാജി പറഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും എന്റെ സംശയം, ഈ ഹരേ കൃഷ്ണ ആ മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയണമെന്നുണ്ട്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉള്ളിലത്തെ അർത്ഥം ഞാൻ പറയാം. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ 4 കൃഷ്ണ വരുന്നുണ്ട് അല്ലെ, 16 ഇതായിട്ടല്ലേ വരുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഹരേ വരുന്നുണ്ടല്ലേ. അപ്പൊ അതിൽ എത്ര തവണ വരുന്നുണ്ട്? അപ്പൊ അതെല്ലാം നമ്മൾ കൃഷ്ണന്റെ നാമമാണ് ജപിക്കണത് അല്ലെ. കൃഷ്ണ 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 നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ ഓരോ തവണയും നമ്മൾ ജപിക്കുമ്പോൾ അതിന്റെ ഭാവമാണ് മുഖ്യം. എന്താണ്? എന്നെ ഭഗവദ്ധാമത്തിലേക്ക് കൊണ്ടുപോകും ഭഗവാനെ, എന്നെ ഭഗവദ്ധാമത്തിലേക്ക് കൊണ്ടുപോകും ഭഗവാനെ. അവിടെ ഹരി എന്ന് പറയുന്നത് രാധാദേവിയാണ്, കൃഷ്ണൻ എന്ന് പറഞ്ഞ കൃഷ്ണനാണെന്ന് അറിയാമല്ലോ അല്ലെ. അപ്പോ അത് ഉള്ളിലത്തെ ഭാവം എന്ന് പറയുന്നത് അതാണ്. കാരണം ഭൗതിക താല്പര്യങ്ങളിൽ നിന്നെല്ലാം മുക്തമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് നമ്മളിലേക്ക് തിരിച്ചു പോവുക. അപ്പൊ ആ ഒരു ഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് ഹരേകൃഷ്ണ നാമം അതിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഹരേ എന്ന് പറയുന്നത് രാധാദേവി ആയിട്ടാണ് സങ്കല്പം, കൃഷ്ണ എന്ന് പറയുന്ന കൃഷ്ണൻ തന്നെയാണ് വരുന്നത്.
ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ആ. അത് 16 നാമങ്ങളാണ് വരിക എന്നുള്ളത്. അപ്പൊ ഒരു രാമനാമം ജപിക്കുമ്പോ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ ശിവഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഒരു നാമ 1000 രാമനാമങ്ങൾ 1000 വിഷ്ണു സഹസ്രനാമം സഹസ്ര വിഷ്ണു നാമങ്ങൾ ചൊല്ലണതിന് തുല്യമാണ് ഒരു രാമനാമം എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ഇതാണ് നമ്മളപ്പോ ഒരു രാമാന്ന് നമ്മളെ വീട്ടിൽ എത്ര രാമ ചൊല്ലുന്നുണ്ട് നോക്കൂ. 4 രാമാന്ന് ചൊല്ലുമ്പോ തന്നെ 4000 തവണ വരുന്നുണ്ട് അല്ലെ. 1000 വിഷ്ണു സഹസ്രനാമങ്ങൾ ചൊല്ലണം അതിന് തുല്യാണെന്ന് പറയുമ്പോൾ 4000 തവണ വിഷ്ണു സഹസ്രനാമം ചൊല്ലണതിന് തുല്യാണ് ഇതെന്ന് പറയുന്നത്. കൃഷ്ണ എന്ന് പറയുന്നത് അതിനും മേലെയാണ്. എത്രയോ 1000 തവണ രാമനാമം ചൊല്ലണതിന് തുല്യാണ് ഒരു കൃഷ്ണനാമം വരിക. അപ്പൊ എത്ര തവണ നമ്മൾ വിഷ്ണു സഹസ്രനാമം ആ ബുക്ക് മുഴുവൻ വായിക്കുന്നതിന് തുല്യമാണ് ഒരു ഹരേ കൃഷ്ണ മന്ത്രം എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് അത്രയും പവർഫുൾ ആണ് ആ മന്ത്രം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് നമ്മളുടെ മനസ്സിനെ എന്താണ് ശുദ്ധാക്കാനായിട്ട് ആ മന്ത്രത്തിന് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പറഞ്ഞോളൂ. പരമാത്മാവിന്റെ രൂപം പരമാത്മാവിന്റെ രൂപം എന്ന് പറയുന്നത് ചതുർഭുജ രൂപമാണ് മാതാജി. നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. 4 കൈകളുള്ള വിഷ്ണു രൂപമാണ് പരമാത്മ രൂപം എന്ന് പറയുന്നത്. ആ രൂപത്തിലാണ് നമ്മളുടെ ഹൃദയത്തിലുള്ളത്. പക്ഷെ നമ്മളോട് ധ്യാനിക്കാൻ പറയുന്നത് ഓടക്കുഴലുള്ള ശ്യാമസുന്ദര രൂപത്തിനെയാണ് ഇതില് ഭക്തിയോഗത്തിൽ. ഒന്നാമത്തെ ലെസണിൽ പഠിച്ചല്ലോ, തലനാരിഴ 1000 ഭാഗങ്ങളാക്കില്ല, അതിലൊരു ഭാഗമാണ് അത്രയും സൂക്ഷ്മാതി സൂക്ഷ്മ. അതാണ് നമ്മുടെ വിശ്വരൂപം എന്ന് പറയുന്നത്. അത് പരമാത്മ രൂപമല്ല, അത് വിശ്വരൂപമാണ്. അതാണ് ഭൗതിക ലോക, അതായത് വിശ്വരൂപം അർജുനന് കാണിക്കുന്നുണ്ട് ഭഗവാൻ. അതാണ് ഭീമാകാരായിട്ടുള്ള രൂപത്തില് എല്ലാം ദേവതമാരും എല്ലാവരും പ്രപഞ്ചങ്ങളും എല്ലാം അടങ്ങിയത് യശോദയ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് അത് മുഴുവൻ കാണിച്ചത്. എന്താണ് ദാസങ്ങളായിട്ടുള്ള രൂപം കാണിച്ചത് അർജുനനാണ് കാണിച്ചത്. അത് വിശ്വരൂപമാണ്. വിശ്വരൂപം പരമാത്മരൂപമല്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നമ്മള് സാധാരണ കേൾക്കണത് ഹരേ രാമ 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 ഹരേ ഹരേ. രാമ എന്ന് പറയുന്നത് അതെന്ന് പറയുന്നത് നമ്മുടെ പുരാണങ്ങളിൽ കേൾക്കാൻ പറ്റണില്ല. ചോദിക്കുന്ന ആള് മാത്രം, അതായത് ബാക്കിയുള്ളവർക്കൊന്ന് മ്യൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് എല്ലാവർക്കും കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അത് വേദങ്ങളിൽ കൊടുത്തിട്ടുള്ള മന്ത്രാണ് ഹരേ രാമ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഓം നമോ ഭഗവതേ വാസുദേവായ ഇതെല്ലാം വേദാന്ത ശ്രുതി അങ്ങനെയാണ്. അങ്ങനത്തെ ഇത് നമ്മള് ചൊല്ലണം എന്നുണ്ടെങ്കിൽ അതിന് ശുദ്ധമായിട്ട് ഇരിക്കണം, നമ്മൾ കുളിക്കണം. അതുപോലെ കുറെ നിയമങ്ങളുണ്ട്. പക്ഷേ അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു കലിയുഗത്തില് നമ്മൾക്ക് ഹരേ കൃഷ്ണ എന്നുള്ള ആ മന്ത്രാക്കി അതിനെ തന്നത്. ഇതെന്ന് പറയുമ്പോൾ അതിന് റൂൾസും റെഗുലേഷൻസും ഇല്ല. നമ്മൾ ഡൂസ് ആൻഡ് ഡോൺസ് പറഞ്ഞിട്ട് നമ്മൾ ഇതിനു മുമ്പ് കണ്ടു അല്ലെ, ഇതിനു മുമ്പത്തെ ചാപ്റ്ററിൽ. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾക്ക് എവിടെ വേണമെങ്കിലും ജപിക്കാം. അതിന് കുളിക്കണമെന്നില്ല. നമ്മുടെ സ്ത്രീകളുടെ 4 ദിവസം അങ്ങനത്തെ അത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ദേഹം കൊണ്ടല്ല, നമ്മുടെ ദേഹത്തിനെയല്ല, അതീന്ദ്രിയ സ്വരൂപനാണല്ലേ ഭഗവാൻ. ആ അതീന്ദ്രിയ സ്വരൂപം തന്നെയാണ് മന്ത്രമായിട്ട് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ആ ഭഗവാന് ശുദ്ധിയും അശുദ്ധിയും ഒന്നും ഇല്ല. അപ്പൊ അത് എപ്പോ വേണമെങ്കിലും നമ്മൾക്ക് ഇരുന്ന് ജപിക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ ജപിക്കാൻ പറയുന്നത്. മറ്റേതെന്ന് പറയുമ്പോ നമ്മൾ അവര് പറയുന്ന നിയമങ്ങൾ പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മന്ത്രം തല തിരിച്ചിട്ട പോലെയാണല്ലോ അല്ലെ മാതാജി. ആ മന്ത്രം ഹരേ കൃഷ്ണ മന്ത്രം അവസാനത്തെ ആദ്യമാക്കി, ആദ്യത്തെ അവസാനത്തെ ആക്കി, ആ ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ. അതേ മാതാജി. പക്ഷെ ഒരു മന്ത്രം എന്ന് പറയുമ്പോൾ അതേ രീതിയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. മന്ത്രത്തിന് ഒരു രൂപമുണ്ട്. ആ രൂപത്തിൽ വേണം നമ്മൾ ജപിക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ ഹരേ രാമ നമ്മൾ ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് വേറെ മന്ത്രമാണ് മാതാജി, ഒരേ മന്ത്രമല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. അതെ മാതാജി. പാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കീ ജയ്. പ്രഭാത് കീ ജയ്. മഹാരാജ് കീ ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. എന്ത് ചെയ്യട്ടെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.